ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും തവക്കലുള്ളവരായി മാറണം. 9 ആയത്തുകളിലൂടെയാണ് ഹബീബായ നബിതങ്ങളോട് അല്ലാഹു തആല തവക്കൽ ചെയ്യാൻ പറഞ്ഞത്. 9 ആയത്തുകളിലാണ് അല്ലാഹു തആല നബിതങ്ങളോട് തവക്കലാക്കാൻ പറഞ്ഞത്. അതിൽ 4 ആയത്തുകൾ വിശുദ്ധമായ മക്കത്ത് വെച്ച് അവതരിപ്പിക്കപ്പെട്ടതാ, 5 ആയത്തുകൾ അങ്ങ് മദീനയിൽ ചെന്നതിനു ശേഷം അവതരിപ്പിക്കപ്പെട്ടതാ. അത് തൽക്കാലം നമുക്ക് പറയാനുള്ള സമയമില്ല, വിശദീകരണം ഒരുപാട് വേണ്ടതാ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ എന്റെ വിഷയത്തിൽ നിന്ന്, ഈ തവക്കുലിന്റെ വിഷയത്തിൽ നിന്ന് മറ്റൊരു ഭാഗത്തിലേക്ക് ഞാൻ തിരിയുകയാ. എന്താ തവക്കുലം എന്നറിയോ? കാര്യകാരണങ്ങളെ നമ്മൾ തവക്കുലാക്കുമ്പോ അതിന്റെ കാര്യകാരണങ്ങളെ മുഴുവനും നമ്മൾ ചെയ്യേണ്ടി വരും. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, അല്ലാത്തത് നമുക്കൊരിക്കലും ചെയ്തു തരില്ല അല്ലാഹു തആല. നമ്മൾ വാഹന സ്റ്റാർട്ട് ചെയ്തു എന്നിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് നമ്മൾ പറയുകയാണ് ഇനി റബ്ബ് നോക്കിയോട്ടെ ഞാൻ തവക്കലിട്ടു അല്ലാ. പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ വാഹനം മുന്നോട്ട് പോകില്ല, പോയാൽ മറ്റെവിടെങ്കിലും ഇടിച്ചു നിൽക്കും. എന്തുകൊണ്ടെന്നറിയോ? അനസ് റളിയല്ലാഹു തആല അനു നിവേദനം ചെയ്യുകയാ, ഒരു ദിവസം മദീനത്തുൻ നബവിയുടെ മുന്നിൽ അതാ ഒരു മനുഷ്യൻ ഒട്ടകപ്പുറത്ത് കയറി വരികയാ. ഒട്ടകപ്പുറത്ത് കയറി വന്നു, എന്നിട്ട് മദീനയുടെ മുന്നിൽ വന്ന ആ മനുഷ്യൻ അങ്ങ് ഒട്ടകത്തിൽ നിന്ന് ഇറങ്ങുമ്പോ അനസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മുന്നിൽ ഇരിക്കുകയാ. അനസ് റളിയല്ലാഹു പറയുകയാണ്, ഈ മനുഷ്യൻ വന്ന് നബിതങ്ങളോട് ചോദിച്ചു, യാ റസൂൽ ഞാൻ അല്ലാഹുവിനെ ഭരമേൽപ്പിക്കട്ടെ നബിയേ, ഞാൻ എന്റെ ഒട്ടകത്തെ റബ്ബിനെ ഏൽപ്പിക്കട്ടെ നബിയേ. ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എന്തെന്നറിയോ? നീ പെട്ടെന്ന് ചെന്ന് ഒട്ടകത്തെ കെട്ടിയിട് എന്നിട്ട് നീ അല്ലാഹുവിനെ ഭരമേൽപ്പിക്ക്. നീ ഒട്ടകത്തെ കെട്ടിയിടാതെ അല്ലാഹുവിനെ ഭരമേൽപ്പിച്ചാൽ ഒട്ടകം പോവും, അത് റബ്ബിന് കഴിവില്ലാത്തതിന്റെ പേരിലല്ല. നീ ആദ്യം റബ്ബിനെ ഏൽപ്പിക്കാത്തതിന്റെ പേരിലുള്ള പടച്ചവന്റെ പിണക്കവുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ ലോകത്ത് എല്ലാ സബബുകൾ കൊണ്ടാണ് പടച്ചതമ്പുരാൻ കാര്യങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്? അതുകൊണ്ട് നിന്റെ ഡ്യൂട്ടി നീ നിർവഹിക്കണം. നീ ചെന്നിട്ട് ആ ഒട്ടകത്തെ ബന്ധിക്കുക, ബന്ധിച്ചിട്ട് നീ വരിക, എന്നിട്ട് അല്ലാഹുവിനെ ഭരമേൽപ്പിച്ചാൽ എത്ര വർഷം കഴിഞ്ഞാലും ഒട്ടകം അവിടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ടല്ലേ ഒരു മഹാൻ പറഞ്ഞത്, തവക്കൽ അലർ റഹ്മാനി ഫിൽ അംരി കുല്ലിഹി വലാ തർഗബൻ ഫിൽ അജ്സി യൗമൻ അനി തൊലബി അലം താറ അന്നല്ലാഹ ഖാല ലി മർയമി وهزي إليك الجذع يساق ترتب ولو شاء أن تجني يهو من غير هزتي جنته ولكن كل شيء له سبب. ആ മഹാൻ പറഞ്ഞ ഈ 3 വരി ബൈത്ത് മതി എന്റെ പ്രിയപ്പെട്ടവരെ. എന്താണ് പറയുന്നത്? തവക്കൽ അലർ റഹ്മാനി ഫിൽ അംരി കുല്ലിഹി, എല്ലാ വിഷയത്തിലും നീ അല്ലാഹുവിനെ ഭരമേൽപ്പിക്കുക. വലാ തർഗബൻ ഫിൽ അജ്സി യൗമൻ അനി തലബി, അല്ലാഹനെ ഭരമേൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നീ അശക്തനായി ഒന്നും തേടാതെ ഒന്നും ചെയ്യാതെ വീട്ടിനകത്ത് ചടഞ്ഞിരിക്കല്ലേ മോനെ, എല്ലാം നിന്റെ റബ്ബ് നോക്കിക്കോളുമെന്ന് പറഞ്ഞിട്ട് കട തുറന്നിടാതെ നീ വീട്ടിനകത്ത് കയറി കിടക്കല്ലേ, എല്ലാ റബ്ബ് നോക്കിക്കോളുമെന്ന് പറഞ്ഞിട്ട് നീ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോ സ്റ്റീറിംഗിൽ പിടിക്കാതിരിക്കല്ലേ മോനെ. നീ ഒരിക്കലും ആ വിഷയത്തിൽ അശക്തനാകരുത്. എന്നിട്ട് അല്ലാഹുവിന്റെ ഒരു ഇടപെടൽ പറയുകയാണ്, അലം താറ അന്നല്ലാഹ ഖാല ലി മർയമി വഹുസി ലൈകിൽ ജദഅ യസഖ തുറതബു. അല്ലാഹുവിനെ നീ കണ്ടിട്ടില്ലേ? മറിയം ബീവിയോട് അല്ലാഹ് പറഞ്ഞത് എന്താണ്? ഹുസീലൈക്കി ബിൽ ജിദ്ഇ, നീ ആ ഈത്തപ്പനെ കൊലയൊന്ന് പിടിച്ച് ചാക്കി മറിയമേ, എന്നിട്ട് അതിൽ നിന്ന് പെറുക്കി തിന്നു മറിയമേ. സഹോദരങ്ങളെ, അത് എന്താണെന്ന് ഞാൻ പറയാ. വീണ്ടും ആ മഹാം പറയുകയാണ്, മറിയം ബീവിയോട് ഈത്തപ്പനയിൽ നിന്ന് കൊല വലിച്ചെടുത്തിട്ട് അതിന്റെ പഴം പറിച്ചെടുത്തിട്ട് അത് ചവച്ച് നീ തിന്നണമെന്ന് അല്ലാഹു ആ മറിയമിനോട് പറഞ്ഞില്ലേ? വലൗഷാ അന്ത ജിനിയഹു മിൻ ഗൈരി ഹിസ്സതി ജനതുഹു വലാകിൻ കുല്ലു
അല്ലാഹ് വിചാരിച്ചിരുന്നെങ്കിൽ അല്ലാഹ്ക്ക് കഴിവുണ്ടല്ലോ അല്ലാഹ് തീരുമാനിച്ചിരുന്നെങ്കിൽ അല്ലാഹ് ചിന്തിച്ചിരുന്നെങ്കിൽ മറിയം ബീവിക്ക് ആ കൊലയെ തന്റെ മുന്നിലേക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റുമായിരുന്നു പക്ഷെ അല്ലാഹു പറഞ്ഞത് മറിയമേ നീ അത് പിടിച്ച് ചാച്ചിട്ട് അതിൽ നിന്ന് പെറിച്ചതിനാ വേണ്ടിയിട്ടാ ഇതെന്താ സംഭവം എന്നറിയോ മറിയം ബീവി റളിയല്ലാഹു തആല ഗർഭിണിയായി നമുക്കറിയുമല്ലോ മറിയം ബീവിയെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രാത്രിയാ ഇന്നലത്തെ രാത്രി അതിലേറെ ചർച്ച ചെയ്യപ്പെട്ട രാത്രിയാണ് സഹോദരങ്ങളെ ആറ് ദിവസങ്ങൾക്ക് മുമ്പുള്ള ക്രിസ്മസ് രാത്രിയിൽ ഇന്നലെയും ഇന്നലെയും ചർച്ച ചെയ്യപ്പെട്ടു ആറ് ദിവസങ്ങൾക്ക് മുമ്പ് ക്രിസ്മസ് രാത്രിയിലും ചർച്ച ചെയ്യപ്പെട്ടു ഇവിടെ ഞാൻ പറയുന്നു മറിയം ബീവി റളിയല്ലാഹു തആല എന്ന യേശുവെന്ന ഈസാ നബിയുടെ പ്രിയപ്പെട്ട ഉമ്മ മറിയം ബീവി പരിപൂർണ ഗർഭിണിയായി എങ്ങനെയാണ് ദിവ്യ ഗർഭമാണ് അല്ലാഹുവിന്റെ ഇടപെടലാണ് ജിബ്രീൽ അലൈഹിസ്സലാ കുപ്പായത്തിന്റെ ഉള്ളിലൂടെ ഊതിക്കൊടുത്ത് ഗർഭം വന്നതാ ഇത് ഖുർആനിന്റെ സാക്ഷ്യമാണ് ഇത് ഖുർആനെ സമ്മതിച്ച കാര്യമാണ് ആ മറിയം ബീവി റളിയല്ലാഹു തആല ഗർഭിണിയാകും അല്ലാഹുവിനോട് പറയുന്നു പടച്ചവരെ ഒരു ഭർത്താവില്ലാത്ത ഒരു ഭർത്താവില്ലാത്ത ഞാൻ എങ്ങനെയാണ് ഗർഭിണിയായതെന്ന് ചോദിച്ചാൽ എന്റെ റബ്ബേ ജനങ്ങളോട് ഞാൻ എന്താ പറയുക ഇന്ന് വലിയ അത്ഭുതമൊന്നുമല്ല പക്ഷെ അന്ന് വലിയ അത്ഭുതമാണ് മാത്രമല്ല ഹന്നാ ബീവിയുടെ ഇമ്രാന്റെ പൊന്നുമോള് മറിയം ചെറിയ പ്രായം മുതൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച പെണ്ണാ മറിയം ബീവി റളിയല്ലാഹു തആല അന്നയുടെ കൊച്ചാപ്പ കൊച്ചുമ്മയുടെ ഭർത്താവ് സക്കരിയ നബി അലൈഹിസ്സലാം പള്ളിയിലെ ഇമാമായിരിക്കുമ്പോ ആ മെഹ്റാബിനകത്ത് ആ കൊച്ചുകുട്ടിയായി മദ്രസയിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ പ്രസംഗ പീഠത്തിൽ മിമ്പറിന്റെ ഭാഗത്ത് മനോഹരമായ സുഭിക്ഷമായ ഫലവർഗങ്ങൾ കണ്ടപ്പോ അന്നാലക്കി ഹാദാ ഇതെവിടെ നിന്ന് കിട്ടി മോളെ എന്ന് ചോദിച്ച കൊച്ചാപ്പയോട് സക്കരിയ നബിയോട് മറിയം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഹാദാ ഹുവ മിൻ ഇൻദില്ലാ ഇതെനിക്ക് എന്റെ റബ്ബ് തന്നതാ സീസണും അൺസീസണുമുള്ള ഫ്രൂട്ട്സുകൾ നമ്മുടെ മുമ്പിലില്ലേ ആ സമയത്ത് ആ കാലത്ത് ആ നാട്ടിൽ കിട്ടാത്ത ഫലവർഗങ്ങൾ അല്ലാഹു അത്ഭുതകരമായി ആകാശത്തിന്റെ കീറുകൾ ആകാശത്തിന്റെ മറകൾ കീറി അല്ലാഹു തആല ഇറക്കി കൊടുത്ത ചെറിയ പ്രായത്തിൽ തന്നെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച പെണ്ണാണല്ലോ മറിയം ബീവി റളിയല്ലാഹു അൻഹ ആ മറിയം ബീവി പഴച്ചെന്ന് പറയാൻ പറ്റോ ഇന്ന് ജൂതന്മാര് പറയുന്നുണ്ട് മറിയം ബീവി വ്യഭിചാരിണിയായിരുന്നുവെന്ന് ഇന്ന് ജൂതന്മാര് പറയുന്നുണ്ട് അവര് വേശ്യായിരുന്നു എന്ന് ഏത് ജൂതനാണോ ഇസ്രയേൽ പ്രതിദാനം ചെയ്യുന്ന ജൂതന്മാര് പറയുന്നുണ്ട് അമേരിക്ക പ്രതിദാനം ചെയ്യുന്ന ക്രൈസ്തവ സഭകളുടെ നേതാവായ മറിയം ബീവി അമ്മ ആ പ്രിയപ്പെട്ട മാതാവ് വേശ്യായിരുന്നു എന്ന് എന്നിട്ടോ ആ വേശ്യ എന്നവരുടെ പ്രിയപ്പെട്ട ദൈവത്തിന്റെ മാതാവിനെ തെറിവിളിക്കുന്നവരോട് കൂട്ടുകൂടുന്നത് ഇസ്ലാമിനെ തകർക്കാനാ അതാണ് പറയുന്നത് ആദർശത്തിന്റെ പാപ്പരുത്തമാണ് വിവരം വെക്കാത്തൊരു തലം സമൂഹമാണ് അങ്ങനെ ആ ജൂതന്മാര് ആക്ഷേപിക്കുമ്പോൾ ജൂതന്മാര് വിമർശിക്കുമ്പോൾ ഇസ്ലാം പറഞ്ഞത് എന്താണ് ഇല്ല മറിയം ബീവി ഗർഭിണിയായത് അല്ലാഹുവിന്റെ ഇടപെടൽ മൂലമാണ് അവര് വേശ്യാവൃത്തി നടത്തിയില്ല അവർ അഭിസാരികയല്ല അവരൊരിക്കലും ശരീരം വിറ്റവരല്ല എങ്ങനെയാണ് അല്ലാഹുവിന്റെ ഇടപെടൽ വന്ന് ഗർഭിണിയായി ആ സമയത്ത് അവർ അല്ലാഹുവിനോട് പറഞ്ഞു യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ വ കുന്തു നസിയം മൻസിയാ പടച്ചവനെ ഞാനങ്ങ് മരിച്ചുപോയെങ്കിൽ അല്ലോ എന്നെ ജനങ്ങൾ എന്നേ വിസ്മരിച്ചു മറുപടിയാ റബ്ബേ പറയുക ഞാൻ എന്ത് മറുപടിയാ തമ്പുരാനെ ജനങ്ങളോട് പറയുക ഇതാര് തന്ന ഗർഭമെന്നാ പറയുക ആ സമയത്ത് അല്ലാഹു അതിനെപ്പറ്റിയല്ല മറുപടി കൊടുത്തത് മറിയം ബീവിയോടൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നല്ല പറഞ്ഞില്ല മറിയം ബീവി റളിയല്ലാഹു തആലയോട് അല്ല പറഞ്ഞത് ലാ തഹസനി വിഷമിക്കണ്ട മോളെ വിഷമിക്കണ്ട മോളെ വിശക്കുന്നുണ്ടല്ലേ വിശക്കുന്നുണ്ടല്ലേ ദാഹിക്കുന്നുണ്ടല്ലേ ഒരു പേറ്റ് നോവുള്ള പെണ്ണ് ഒരു ഗർഭിണിയായ പെണ്ണിന് എന്തെല്ലാം മോഹങ്ങൾ കാണും അവൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ കാണും തിന്നാനും കുടിക്കാനും അവൾക്ക് ഇഷ്ടമുള്ള ആഹാരം വാങ്ങിക്കൊടുക്കാന് ഭർത്താവ് ഓടി നടക്കുന്നത് കണ്ടിട്ടില്ലേ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ അല്ല ചോദിച്ചു മോളെ നിനക്ക് ഭർത്താവില്ലല്ലോ നിനക്ക് വല്ലാത്ത ദാഹമുണ്ടല്ലേ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക ഈ പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് ഒരു നല്ല കളകളാരവം മുഴങ്ങുന്ന ഒരു ചെറിയ അരുവിയുണ്ട് മറിയമേ അവിടെ ചെല്ല നീ അതിൽ നിന്നൊരു കൈക്കുമ്പിൾ വെള്ളം എടുത്തു കുടിക്കേ
إليك بجذع النخلة تساقط عليك رطبا جنيا എന്നിട്ട് വിശക്കുമ്പോൾ ആ കാണുന്ന ആ കാണുന്ന ഈത്തപ്പന മരത്തെ പിടിച്ച് കുലുക്കിയിട്ട് ഈത്തപ്പഴം പെറുക്കി തിന്നിട്ട് നിന്റെ വിശപ്പടക്കണം മറിയമേ നിന്റെ വിശപ്പടക്കണം മറിയമേ അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുകയാ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണ്ട മുസ്ലിമേ എന്നെ കേൾക്കുന്ന സഹോദരിമാരൊന്ന് ചിന്തിക്കണേ എന്തേ ചെറിയ പ്രായത്തിൽ മിഹ്റാബിനകത്ത് അത്ഭുതകരമായ നിലയിൽ അല്ലാഹു പഴവർഗ്ഗങ്ങൾ കൊടുത്തു അവർ ഇഷ്ടപ്പെടുന്ന പഴവർഗ്ഗങ്ങൾ കൊടുത്തു ആ പഴവർഗ്ഗങ്ങൾ കൊടുത്ത പടച്ചതമ്പുരാ എന്തേ അല്പം കൂടി അബലയായപ്പോൾ ഗർഭിണിയായപ്പോൾ ഒന്നിനും കൊള്ളാത്ത നിലയിൽ അവൾ പേറ്റുനോവ് അനുഭവിക്കുന്ന സമയത്ത് അവളുടെ വയറ് നിറഞ്ഞു നിൽക്കുമ്പോൾ അല്ലാഹു എന്തേ അത് ചെയ്യാത്തത് പക്ഷെ അല്ലാഹു പഠിപ്പിച്ചത് അങ്ങനെയല്ല മറിയമേ ചെറിയ പ്രായത്തിൽ നിനക്ക് ഞാൻ ഇതൊക്കെ തന്നു പക്ഷേ ഇപ്പം നീ കൂടി ചെയ്യണം ചില കാര്യങ്ങൾ അതുകൊണ്ട് ഇറങ്ങിച്ചല്ല അരുവിയിൽ നിന്ന് വെള്ളം എടുക്ക് എന്തേ അല്ലാഹുവിന് അരുവിയ മുകളിലോട്ടൊടുക്കാൻ കഴിവില്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ ഈത്തപ്പഴത്തിൽ നിന്ന് ഈത്തപ്പഴം അല്ലാഹു അവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണോ അല്ല പക്ഷെ അല്ലാഹു പറഞ്ഞു നീ അങ്ങനെ പെട്ടെന്ന് കഴിക്കണ്ട നീ എന്ത് ചെയ്യണം നീ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യണം എന്താണ് നീ ചെല്ലുക എന്നിട്ട് ആ ഈത്തപ്പന പിടിച്ച് കുലുക്കിയിട്ട് വീഴുന്ന പഴങ്ങൾ പെറുക്കി തിന്നുക അടിയിൽ ചെന്നിട്ട് അടിവാരത്ത് ചെന്നിട്ട് വെള്ളം കുടിക്കുക സഹോദരങ്ങളെ അല്ലാഹു ഇത് പറഞ്ഞു അതാണ് ആ മഹാ പറയുന്നത് അലം തറ അന്നല്ലാഹ ഖാല ലി മറിയമീ വഹുസി ഇലൈക്കിൽ ജദഅ യസാഖതുർ തബൂ വേണമെങ്കിൽ നിനക്ക് ഇതൊക്കെ തരാമായിരുന്നു പക്ഷേ അല്ലാഹു എന്ത് പറഞ്ഞു മറിയമേ നീ പോയി പെറുക്കി തിന്നാൻ പറഞ്ഞു നീ പോയി അതിനെ ഓരോന്നെടുത്തിട്ട് നീ ഒന്ന് തിന്ന് എന്ന് അല്ലാഹുവിന്റെ കൽപ്പന അപ്പൊ നമ്മൾ ചെയ്യേണ്ട നമ്മൾ ചെയ്യണം ഒട്ടകത്തെ കെട്ടിയിട്ടാണ് തവക്കുലാക്കാൻ നബി തങ്ങൾ പറഞ്ഞത് അനസതങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം തവക്കുൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്നത് പോലെ എല്ലാം റബ്ബിനെ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ ഓടലല്ല മറിച്ച് നമ്മൾ ഏൽപ്പിക്കേണ്ട രീതിയിൽ ഏൽപ്പിക്കണം ഒരു ചെറിയ ഹദീസ് കൂടെ പറയാ ആരംഭ പൂവായ നബി തങ്ങൾ പറയുകയാണ് ലവ് അന്നകും തതവക്കലൂന അലല്ലാഹി ഹക്ക തവക്കുലിഹി ലറസഖകും കമാ യുർസഖു ത്വയിർ തഗദു ഖിമാ സംബത റൂഹ് ബിതാനാ എന്തായി പറയുന്നത് നിങ്ങൾ തവക്കുലി ചെയ്യേണ്ട പ്രകാരം നിങ്ങൾ തവക്കുലി ചെയ്താൽ ഭരമേൽപ്പിക്കേണ്ട പ്രകാരം നിങ്ങൾ ഭരമേൽപ്പിച്ചാൽ ലറസഖക്കും നിങ്ങൾക്ക് അല്ലാഹു ഭക്ഷണം തരും കമാ യുർസഖു ത്വയ്റു പാറി പറക്കുന്ന പറവകൾക്ക് ഭക്ഷണം കൊടുക്കും പോലെ അല്ല നിങ്ങൾക്കും ഭക്ഷണം തരും എങ്ങനെയാ പറവകൾക്കല്ല ഭക്ഷണം കൊടുക്കുന്നത് തഗദു ഖിമാസ രാവിലെ ഒട്ടിയ വയറുമായി പോകും വതറൂഹു ബിതാന നിറ വയറുകളുമായി വൈകുന്നേരം കൂടണായി ഇതല്ലേ പക്ഷികൾ പക്ഷികൾക്ക് എവിടെയെങ്കിലും കല്യാണം ഉണ്ടോ പക്ഷികൾക്ക് അന്നദാനം ഉണ്ടോ പക്ഷികൾക്ക് പൊതിച്ചോറ് കൊടുക്കോ പക്ഷികൾക്ക് എവിടെയെങ്കിലും ആരെങ്കിലും സദ്യ വിളമ്പുന്നുണ്ടോ ഇതൊന്നുമില്ല രാവിലെ തഗദു ഖിമാസ ഒട്ടിയ വയറുമായിട്ട് പറന്ന് നടക്കും തറൂഹു ബിത്താന സായാഹ്നത്തിന് നിറവയറുമായി തിരികെ വരുന്നു ഇതുപോലെ നിങ്ങൾക്കും അല്ല ഭക്ഷണം തരും അപ്പൊ ചിന്തിക്കും എടാ അപ്പൊ ഞാൻ ഏൽപ്പിക്കേണ്ട വിധ ഏൽപ്പിച്ചാൽ പക്ഷികൾക്ക് കൊടുക്കും പോലെ അല്ലാഹു തരുമെങ്കിൽ പിന്നെ ഞാനെന്തിനു കഷ്ടപ്പെടണം ഞാനെന്തിനു കഷ്ടപ്പെടണം ഒരു സൂഫിയായ മനുഷ്യൻ അയാള് അധ്വാനിക്കണം അധ്വാനിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി അദ്ദേഹം നാട് വിട്ടു ആ നാട് വിടുന്ന എനിക്ക് പേര് പെട്ടെന്ന് മറന്നുപോയതാണ് ഇബ്രാഹിം അദ്ഹർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉസ്താദുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമാണിത് അങ്ങനെ അദ്ദേഹം നാട് വിട്ടു നാട് വിട്ട് അദ്ദേഹം യാത്ര ആരംഭിച്ചു അധ്വാനിക്കണം കുറച്ച് പണം ഉണ്ടാക്കണം ഇതാണ് ആഗ്രഹം അങ്ങനെ അദ്ദേഹം കുറെ നാളുകൾ നീങ്ങി കുറച്ചങ്ങോട്ട് യാത്ര ചെയ്തപ്പോൾ മരുഭൂമി മരുപ്പച്ച വിദൂരത്തുള്ള മരുഭൂമി ആ മരുഭൂമിയിൽ എവിടെയോ ഒരു ചെറിയ ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് ഒരു ചെറിയ ഗുഹ പോലെ കണ്ടു ഇദ്ദേഹം അതിനകത്ത് കയറി വിശ്രമിക്കാൻ വേണ്ടി ഒന്ന് കയറിയിരുന്നു അങ്ങനെ ഈ മണൽപുറ്റും ഈ മരുഭൂമിയിൽ മനോഹരമായി അങ്ങനെ ഒരു ചെറിയ ആളൊഴിഞ്ഞ ഭാഗത്തെ ഒരു ചെറിയ ഗുഹയിലേക്ക് കയറി അദ്ദേഹം ഇരിക്കുമ്പോ ഇദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി എന്താണെന്നറിയോ ഒരു പക്ഷി അത് നല്ല പ്രായമുള്ള പക്ഷി തള്ള പക്ഷി ആ പക്ഷി നടക്കാൻ പറ്റുന്നില്ല ആ പക്ഷി
കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അന്ധയായ പക്ഷിയാണ്. ആ പക്ഷി ഇങ്ങനെ ഇരിക്കുന്നു. ഇദ്ദേഹം ചിന്തിച്ചു, പടച്ചതമ്പുരാനെ, ഈ പക്ഷിക്ക് എങ്ങനെയാണ് ഭക്ഷണം കിട്ടുക? മരുഭൂമിയിൽ ആരും വേസ്റ്റ് വലിച്ചെറിയില്ല, മരുഭൂമിയിൽ ആരും ഒന്നും ആരും കഴിച്ചിട്ടോ അല്ലെങ്കിൽ ആളുകൾക്ക് കൊടുക്കാനോ ഒന്നുമില്ല. എങ്ങനെയാണ് ഈ പക്ഷിക്ക് അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നത്? അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുക. മാത്രമല്ല, വെളിയിലിറങ്ങിയ അന്നം തേടാൻ ആ പക്ഷിക്ക് കഴിയില്ല. കാരണം അന്ധയാണ്, ബലഹീനയാണ്, വൃദ്ധയാണ്. അതുകൊണ്ട് എങ്ങനെ ഇതിന് ഭക്ഷണം കിട്ടുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു ചെറിയ പക്ഷി, ആരോഗ്യമുള്ള പക്ഷി, കണ്ണിന് കാഴ്ച ശക്തിയുള്ള പക്ഷി, അത് ചിറകടിച്ച് ചിറകടിച്ച് നേരെ ആ ഗുഹയ്ക്കകത്തേക്ക് വന്നു. എന്നിട്ട് അതിന്റെ ചുണ്ടിലിരിക്കുന്ന ഭക്ഷണം വാ തുറപ്പിച്ച് ആ തള്ളപ്പക്ഷിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. മഹാനവറുകൾ ഞെട്ടിയണീറ്റു. അല്ലാഹുവേ, ഞാൻ എന്തിനധ്വാനിക്കണം? ഇനി ഞാൻ എന്തിനായിരുന്നു അധ്വാനിക്കേണ്ടത്? മരുഭൂമിയിൽ മരിപ്പച്ച വിദൂരമായ മരുഭൂമിയുടെ മടിത്തട്ടിൽ ആരാലും എത്തപ്പെടാത്ത, അനതിവിദൂര സാധ്യത പോലുമില്ലാത്ത, ഒരു മനുഷ്യൻ കടന്നു വരാത്ത അന്ധയായ പ്രായം ചെന്ന ഈ തള്ളപ്പക്ഷിക്ക് അല്ലാഹുവേ നിനക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ എന്തിനായി ഇനി അധ്വാനിക്കാൻ പോകുന്നത്? എന്റെ സമയം ബാക്കി കൂടി ഞാൻ ഇനി ആരാധനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ പോവുകയാണ്. ആ സമയത്താണ് അദ്ദേഹം അവിടെ നിന്ന് ഇത് ചിന്തിച്ചുകൊണ്ട് യാത്ര തിരിച്ചു. നേരെ തിരിച്ച് യാത്ര പറഞ്ഞ മഹാന്റെ മുമ്പിലെത്തി. യാത്ര പറഞ്ഞ മഹാന്റെ മുമ്പിലെത്തി. ആ മഹാന്റെ മുമ്പിലെത്തുമ്പോൾ ആ മഹാൻ ചോദിച്ചു, എന്തേ നീ തിരികെ വന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന ഇന്ന കാഴ്ചകൾ കണ്ടു, അതുകൊണ്ട് തിരിച്ചു വന്നു. അല്ലാഹുവിന് ഇത്രയും കഴിവുണ്ടെങ്കിൽ പിന്നെ ഞാൻ അന്നം തേടി ഓടേണ്ട കാര്യമുണ്ടോ? ആ സമയത്താണ് ആ മനുഷ്യന് സൂഫിയായ മനുഷ്യനോട് അരിഫായ അടുത്ത മനുഷ്യൻ ചോദിച്ചത്. ആ മനുഷ്യൻ സാത്വികനാണ്. അദ്ദേഹം ചോദിച്ചു, എടാ മണ്ടാ, നീ എന്തായി കാണിച്ചത്? നീ തിരിച്ചു വന്നതെന്താ? തിരികെ വന്നതെന്താ? ആ തള്ളപ്പക്ഷിക്ക് അല്ല ഭക്ഷണം കൊടുക്കുന്നെങ്കിൽ നിനക്കും തരുമല്ലോ എന്ന് ചിന്തിച്ചിട്ട് നീ അവിടെ നിന്ന് വന്നു. എന്തേ നീ ഇത്ര ബലഹീനനായി പോയി? നീ എന്തുകൊണ്ടാ ആ പറന്നിറങ്ങിയ ചെറിയ പക്ഷിയെ പോലെ ആകാത്തത്? ആ ചെറിയ പക്ഷിയെ പോലെ നിനക്കാകാമായിരുന്നല്ലോ. നിനക്ക് ആ ചെറിയ പക്ഷിയിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് നീ അധ്വാനിച്ചിട്ട് ഇതുപോലെ കഷ്ടപ്പെടുന്നവർക്ക് നിനക്ക് അന്നമെത്തിച്ചു കൊടുക്കാൻ കഴിയുമായിരുന്നല്ലോ. അതാണ് ചേലയിൽ തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. പാവങ്ങളെ സഹായിക്കണം. പാവങ്ങൾക്ക് അല്ലാഹു, എല്ലാരും അങ്ങനെ ചിന്തിച്ചാളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ പാവങ്ങൾക്ക് അരി കൊടുക്കാൻ ആളുണ്ട്, പൊരി കൊടുക്കാൻ ആളുണ്ട്, എല്ലാ ആളുകളുണ്ടല്ലോ. അപ്പൊ അല്ലാഹു എനിക്കും തരുമെന്ന് പറഞ്ഞ് വീട്ടിൽ കയറിയാൽ ഇത് കൊടുക്കുന്ന ആരാ? അപ്പൊ ഒരു വിഭാഗം കൊടുക്കുന്നവരെ പോലെ ആകണ്ടേ? അപ്പൊ അല്ലാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അല്ലാഹു അവർക്ക് ഭക്ഷണവും കൊടുക്കും, അതിനുള്ള പ്രതിഫലവും കൊടുക്കും. മറ്റൊരു വിഭാഗത്തിനുള്ള ഭക്ഷണം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തള്ളപ്പക്ഷിയെ പോലെ ആകാൻ ശ്രമിച്ച നീ എന്തുകൊണ്ട് ആ ചെറിയ പക്ഷിയെ പോലെ നീ ആകാൻ തീരുമാനിച്ചില്ല എന്ന് ചോദിച്ച മഹാനായ ആ സത്യകനായ മനുഷ്യന്റെ കഥ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ട് പറയുന്നു. സഹോദരങ്ങളെ, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം. ബാക്കി റബ്ബ് തരും, ബാക്കി റബ്ബ് തരും. മൂസാ നബി അലൈഹിസ്സലാം, നമ്മൾ പറയാണ് നീയൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം. ബാബരി മസ്ജിദ് അതുപോലെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോ അതൊക്കെ അള്ള നോക്കും. പിന്നെ അള്ളാക്ക് മേശരി പണിയല്ലേ ജോലി, വന്നിട്ട് ജാന്തൂരി അടിക്കേ. നമ്മൾ ചെയ്യണ്ടേ നമ്മൾ ചെയ്യണ്ടേ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അതിന് നമുക്ക് തെളിവുണ്ട് വിശുദ്ധ ഖുർആനിൽ. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഒരു ചെറിയ പ്രശ്നമുണ്ടായി നാട്ടിൽ അറിയുമല്ലോ. ഫറോവ സാമ്രാജ്യത്തോട് വെല്ലുവിളിച്ചു. മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു പറഞ്ഞു, ഫഅസ്രി ബി ഇബാദീ ലൈലൻ ഇന്നകും മുതബഊ. അല്ല പറഞ്ഞ വാക്ക് നിങ്ങളൊന്ന് ചിന്തിച്ച്, ഫഅസ്രി ബി ഇബാദീ ലൈല ഇന്നകും മുതബഊ. ഫഅസ്രി, അല്ലയോ മൂസ നബിയേ, നിങ്ങൾ രാത്രി യാത്ര പോകൂ, രാത്രി യാത്ര പോകൂ. ബിഇബാദി, എന്റെ ദാസന്മാരെയുമായിട്ട് നിങ്ങൾ രാത്രി യാത്ര ചെയ്യ്. കാരണം ഇന്നക്കും മുത്തബഊ, ആളുകൾ നിങ്ങളെ പിന്നാലെ വരും, ആളുകൾ നിങ്ങളെ പിന്നാലെ വരും. അതുകൊണ്ട് രാത്രി ആരും കാണാതെ നിങ്ങൾ യാത്ര ചെയ്യണമെന്ന് മൂസാ നബിയോട് അല്ല പറഞ്ഞതെന്താ? പകൽ പിന്നാലെ വരുന്ന ഫറോവയുടെ സാമ്രാജ്യത്തെ പിടിച്ചു നിർത്താൻ നമ്മുടെ റബ്ബിന്റെ ശക്തി പോരാഞ്ഞിട്ടാണോ? അല്ലാ,
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ഫഅസ്രി ബിഇബാദി ലൈല, മൂസ നബിയെ സമൂഹമേ, എന്റെ സമൂഹത്തെയും കൊണ്ട്, എന്നെ വിശ്വസിച്ച എന്റെ പ്രിയപ്പെട്ട ബനു ഇസ്രായേലികളെയും കൊണ്ട് നിങ്ങൾ രാത്രി യാത്ര ചെയ്യണം. കാരണം ഇന്നക്കും മുത്തബഊ, നിങ്ങളെ പിൻപറ്റിയിട്ട് നിങ്ങളെ പിന്നാലെ ആളുകൾ വരുന്നുണ്ട്, ഫിർഔനും കൂട്ടരും വരുന്നുണ്ട് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ നിർവഹിക്കണം എന്നുള്ളത് കൊണ്ടാ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശക്തമായ എതിർപ്പ് വന്നു, അവിടെ നിന്ന് നാട് വിട്ടു. അങ്ങനെയാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പല പല യാത്രകളും അങ്ങനെ നടത്തിയിട്ടുണ്ട്. മദീനയിലേക്ക് പോയി ശുഐബ് നബിയുടെ മോളെ വിവാഹം കഴിച്ചത് അതുപോലത്തെ യാത്രയാണ്. ബനു ഇസ്രായേലികളെ അടിമച്ചങ്ങലയിൽ നിന്ന്, ബന്ധനസ്ഥനായിരുന്ന ബനു ഇസ്രായേലികളെ മോചിപ്പിച്ചുകൊണ്ട് വിമോചന പോരാളിയായി മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ രക്ഷപ്പെടുത്തി. ചെങ്കടലിൽ ഒരു സമൂഹത്തിന്റെ ദാർഢ്യം അവസാനിപ്പിക്കപ്പെട്ട ഒരു യാത്രയും ഇതേപോലെ രാത്രിയിലാണ്. അപ്പൊ രാത്രിയിൽ നിങ്ങൾ യാത്ര ചെയ്, കാരണം ആരും നിങ്ങളെ പിന്നാലെ വരില്ല എന്നല്ല പറഞ്ഞു. പക്ഷേ അള്ളാഹു പിന്നാലെ വിട്ടു ജനങ്ങളെ, എന്നിട്ട് രക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തു. ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്, അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുത്തു. എങ്ങനെ? നിങ്ങൾ രാത്രി പൊക്കോളാൻ പറഞ്ഞു, രാത്രി പോയിട്ടും അള്ളാഹു ശത്രുക്കളെ പിന്നാലെ വിട്ടു, എന്നിട്ട് രക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തു. കാരണം നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ ചെയ്യണം, ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി ഞാൻ ചെയ്തോളാം. അതാണ് ലവന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി ലറസക്കക്കും കമാ യുർസഖു തയറു തഗദൂഹി മാ സംബതറൂഹി ബിതാന. പ്രഭാതമാകുമ്പോൾ ഒട്ടി വയറുമായി പോകുന്ന പക്ഷിക്കുഞ്ഞുങ്ങൾ വൈകുന്നേരം സായാഹ്നത്തിൽ കൂടുകളിലേക്ക് കളയുന്നത് നിറവയറുമായിട്ടാണ്. നമുക്ക് ഇത് കണ്ടിട്ട് എന്നാ പിന്നെ പക്ഷികളെ പോലെ തവക്കുല് ചെയ്യാമെന്ന് ചിന്തിച്ചാൽ ചെയ്തോളീൻ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ഈ ഹദീസ് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചോ. എന്താ പറഞ്ഞത്? ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി, ഏൽപ്പിക്കേണ്ട പ്രകാരം നിങ്ങൾ ഏൽപ്പിക്കണം. ആ ഏൽപ്പിക്കേണ്ട പ്രകാരം അതെങ്ങനെയാണ്? അതാണ് അടുത്ത് പറഞ്ഞ തഗുദു ഹിമാസ, രാവിലെ ഒട്ടിയ വയറുമായിട്ട് പോകും, അപ്പൊ തറൂഹു ബിത്താന, രാത്രി നിറഞ്ഞ വയറുമായിട്ട് വരും. ആ അപ്പൊ കൊള്ളാലോ. അതെ, പക്ഷെ നിങ്ങൾ ഒട്ടിയ വയറുമായിട്ട് പക്ഷികൾ പോകുന്നത് പോലെ നിങ്ങളും വീട്ടിൽ നിന്ന് ജോലിക്ക് വേണ്ടി പോകണം, അപ്പൊ നിങ്ങൾക്ക് നിറഞ്ഞ വയറുമായി തിരിച്ചു വരാം. അല്ലാതെ വീട്ടിൽ കയറി കഥകൂടെ ചിരുന്നാൻ പറ്റൂല. അതാണ് ഹക്ക തവക്കുലി, ചെയ്യേണ്ട പ്രകാരം ചെയ്യണമെന്ന് പറഞ്ഞാൽ. അവിടെ പക്ഷികൾ ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ട്. തവക്കുലിന് ഈ ഒരു ഹദീസ് എന്തിനാ പരിചയപ്പെടുത്തിയത്? പക്ഷികൾ പക്ഷികളുടെ ഡ്യൂട്ടി നിർവഹിക്കുന്നുണ്ട്. ആ ഡ്യൂട്ടിയാണ് തഗുദൂഹിമാസ. അവര് രാവിലെ പോകുന്നത് അതിന്റെ അവരുടെ ഡ്യൂട്ടി നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചുരുക്കത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇനി ഒന്നുകൂടെ ഞാൻ പറയാം, അള്ളാഹു എന്തെങ്കിലുമൊക്കെ സൗഭാഗ്യങ്ങൾ തരും നമുക്ക്. നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ ചെയ്യണം. എന്തുകൊണ്ടെന്നറിയോ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല പരീക്ഷിച്ചു. ജനങ്ങൾ മുഴുവനും നൂഹ് നബിയെ കാണുമ്പോ ചെവിയിൽ ഈ വിരള് തിരികെ കയറ്റിയിട്ട് ഓടുമായിരുന്നു. ചെവിയിൽ വിരള് തിരികെ കയറ്റിയിട്ട് ഓടുമായിരുന്നു. നിന്റെ ഒന്നും പ്രസംഗമൊന്നും എനിക്ക് കേൾക്കേണ്ടടാന്ന് പറഞ്ഞിട്ട് ഓടുമായിരുന്നു. അന്ന് തുടങ്ങിയ സമൂഹം ഇന്നുണ്ടല്ലോ, ഇന്നുണ്ടല്ലോ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളിപ്പോ ഒരു ഒരു നാട്ടില് വിശുദ്ധ ഖുർആൻ പറയാൻ പോയാൽ എത്ര ആളുണ്ടാവും? നേരെ മറിച്ച് ഏതെങ്കിലും ഒരു സിനിമാ നടൻ വന്നാൽ, അദ്ദേഹം വന്ന് എന്തെങ്കിലുമൊക്കെ പൊട്ടാസ് വെച്ചിട്ട് പോയാൽ എത്ര ആളുകളാ കൂടുക? എത്ര ആളുകളാ കൂടുക? അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം? ഒരു സമൂഹത്തിന് ഇപ്പോഴും ഖുർആൻ അരോചകമാണ് എന്നാണ്, ഹദീസുകൾ അരോചകമാണ് എന്നാണ്. ദീൻ പഠിക്കാൻ നമ്മൾ ഒരു വേദിയിൽ പോയി നമുക്കറിയാത്തൊരു കാര്യം പഠിച്ചിട്ട് നമ്മൾ അവിടെ എഴുന്നേറ്റ് പോകുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോ ഇനി അറിയാത്ത കാര്യങ്ങൾ അല്ല പഠിപ്പിച്ചു കൊടുക്കും. അത് അള്ളാഹുവിന്റെ ശൈലിയാണ്. നമ്മൾ പഠിക്കില്ല, അതുകൊണ്ട് അല്ല പഠിപ്പിക്കില്ല. പഠിച്ചാലും പോരാ, അമലി ചെയ്താലേ അടുത്തത് പഠിപ്പിക്കുള്ളൂ. നമ്മൾ പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, അമലി ചെയ്യണം. അള്ളാഹു എനിക്കും സംഘാടകർക്കും നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നൂഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല പരീക്ഷിച്ചു. നൂഹ് നബിയോട് പറഞ്ഞു എന്താണ്? പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുവന്ന് ഒരു കപ്പൽ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ ആളുകൾ പറഞ്ഞടാ, യവൻ എന്ത് ഭ്രാന്താ. ആദ്യം ഭ്രാന്തെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയത് ഭാര്യയായിരുന്നു. നൂഹ് നബിക്ക് ഭ്രാന്തെന്ന് പറഞ്ഞ് ആദ്യം പുറത്തു വന്നാല് സ്വന്തം കെട്ടിയോള്. അപ്പൊ കുടുംബത്തിൽ തന്നെ തുടങ്ങി ശത്രുത. ഇത് ഇയാൾക്ക് വട്ടാണ്. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഈ കപ്പൽ ഉണ്ടാക്കേണ്ടത് വെള്ളത്തിലല്ലേ കപ്പൽ ഉണ്ടാക്കേണ്ടത്? അല്ലെങ്കിൽ താഴ്ന്ന ഭാഗത്തല്ലേ കപ്പൽ ഉണ്ടാക്കേണ്ടത്? എന്തിനാണ് ഈ കാണുന്ന പർവ്വതത്തിന്റെ മുകളിൽ കപ്പൽ ഉണ്ടാക്കുന്നത്? അല്ലാഹ് കാണിച്ചു കൊടുത്തു, വെള്ളം അടുപ്പിൽ നിന്ന് പൊട്ടി ഒഴുകി. അവരുടെ പാകം ചെയ്യുന്ന അടുപ്പിൽ നിന്ന്, വഫാറത്തന്നൂർ അടുപ്പിൽ നിന്ന് വെള്ളം പൊട്ടി ഒഴുകി.
അവസാനം വെള്ളം ഉയർന്നുയർന്നുയർന്ന് മുകളിൽ നിന്ന് മഴ പെയ്യുന്നു, താഴെ ഭൂമിയിൽ നിന്ന് വെള്ളം വരുന്നു. ഇങ്ങനെ മുകളിലും താഴെയും വെള്ളമായി അവസാനം പർവ്വതത്തിന്റെ ഏറ്റവും മുകളിൽ വരെ വെള്ളമെത്തി. അതിന്റെ അടിയിൽ ഉണ്ടായിരുന്നവരെല്ലാവരും നശിച്ചു. അവസാനം പർവ്വതത്തിന്റെ മുകളിൽ വെച്ച് കപ്പൽ നിർമ്മിച്ച നൂഹ് നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല രക്ഷപ്പെടുത്തി. പറഞ്ഞതാണ് കപ്പൽ നിർമ്മിക്കുന്നു എന്റെ എഞ്ചിനീയറിംഗിൽ. ഞാനാണ് എഞ്ചിനീയർ, എന്റെ മേൽനോട്ടത്തിൽ നിങ്ങൾ കപ്പൽ നിർമ്മിക്കൂ. വഹീന, എന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ, ഞാൻ പറയും പോലെ നിങ്ങൾ നിർമ്മിക്കണേ. വലാ തുഖാതിബ്നി ഫിൽ ലദീന ളലമൂ ഇന്നഹും മുഗ്റഖൂ. മുങ്ങിപ്പോകാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹത്തിനെ പറ്റി എന്നോട് നിങ്ങൾ തർക്കിച്ച് നിൽക്കാൻ നിൽക്കരുത്. അല്ലാഹു അക്ബർ. എന്താ പറഞ്ഞത്? കപ്പലിൽ ഉടനെ കയറിക്കോളണം, കപ്പലിൽ ഉടനെ കയറണം. കപ്പൽ നിർമ്മിക്കേണ്ടത് എന്റെ മേൽനോട്ടത്തിലും എന്റെ നിർദ്ദേശത്തിലുമാകണം. ആ കപ്പൽ ഉണ്ടാക്കിയാൽ ഉടൻ തന്നെ നിങ്ങൾ കയറണം. ആവശ്യമില്ലാത്ത ഒരു സമൂഹത്തെ കൂടെ നിങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, വാശി പിടിച്ചുകൊണ്ട് നിന്നാൽ നശിച്ചു പോകും. മനസ്സിലായ കാര്യങ്ങൾ? നമ്മളൊരു കാര്യം പറയുമ്പോ എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്താൽ നശിച്ചത് തന്നെ. അതുകൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ കേൾക്കാൻ താല്പര്യമുള്ളവരുടെ മുമ്പിൽ അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് തന്നെ റബ്ബിന്റെ ഫളൽ കൊണ്ട് ഞാൻ എന്നെ പുകഴ്ത്തുന്നതല്ല, 10,000 പേര് ഒരുമിച്ച് കൂടുന്ന വേദിയുണ്ട്, 5,000 പേര് ഒരുമിച്ച് കൂടുന്ന വേദിയുണ്ട്, 50 പേര് ഒരുമിച്ച് കൂടുന്ന വേദിയുണ്ട്. ഈ 50 പേര് ഒരുമിച്ച് കൂടുന്ന വേദിയിലും 5,000 പേരും 10,000 പേരും ഒരുമിച്ച് കൂടുന്ന വേദിയിലും എന്റെ പ്രസംഗം ഞാൻ ഒരുപോലെ തന്നെ പ്രസംഗിക്കുള്ളൂ. കാരണം എന്താ? വരാത്തൊരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ അവരുടെ അസാന്നിധ്യത്തെ ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് വന്ന മഹാന്മാരായ നിങ്ങൾ മഹാന്മാരാണ്. കാരണം എന്താണ്? ഈ സമയത്ത് നിങ്ങൾക്ക് എന്തെല്ലാം ജോലിയുണ്ട്, വീട്ടിൽ പോയി എന്തെല്ലാം ചെയ്യാം. അപ്പൊ നിങ്ങൾ ഇവിടെ വെറുതെ വന്നിരിക്കുന്നത്, ഇവിടെ പായസം കൊടുക്കണില്ല, ഇവിടെ കോഴിക്കുഞ്ഞിനെ കൊടുക്കുന്നില്ല, ഇവിടെ വാഴക്കൈ വാഴക്കന്ന് കൊടുക്കുന്നില്ല, ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല. ഇവിടെ എന്താ നിങ്ങൾക്ക് തരുന്നത്? വിശുദ്ധ ഖുർആൻ എന്റെ നാവിലൂടെ അള്ളാഹു നിങ്ങളോട് പറയുന്നു. അത് നിങ്ങൾ കേൾക്കാൻ വേണ്ടി വന്ന നിങ്ങളെല്ലാം തിരഞ്ഞെടുത്തത് കൊണ്ടാണ്. അള്ളാഹു അതിനുള്ള ഭാഗ്യം തരട്ടെ. ഇപ്പൊ ഇവിടെ ഇരുന്ന് മരിച്ചാൽ നമുക്ക് അള്ളാഹു തരുന്നത് സ്വർഗമാണ്. കാരണം എന്താണ്? ദീൻ പഠിക്കുന്നതിനു വേണ്ടി മജ്ലിസിലേക്ക് കടന്നുപോയി ആ വഴിയിൽ മരണപ്പെട്ടാൽ അവന് സ്വർഗമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പക്ഷെ മറ്റേ വീശാതിരിക്കണം. ചില ആളുകൾ വാഴ്ന്നേക്കാൻ വന്നിരിക്കുന്നത് വീശിയിട്ടാണ്. ഐറ്റം ഉണ്ടല്ലോ, അത് വെച്ചോണ്ടിരുന്നിട്ട് പിന്നെ രക്ഷയില്ല. കാരണം ആ സമയത്ത് പിന്നെ എന്തുണ്ടാവൂല? ഈമാൻ ഉണ്ടാവൂല. ഞാൻ അടുത്ത സമയത്ത് ഞാൻ സ്ഥലം പറയില്ല. ഇന്നലെ മിനിങ്ങാന്ന് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, കൃത്യമായി നെറ്റിൽ നോക്കി ഇന്നലെ എവിടെയായിരുന്നു എന്ന് അറിയാം, മിനിങ്ങാന്ന് എവിടെയായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് ഈ തൊട്ടടുത്ത സമയത്ത് ഒരു സ്ഥലത്ത് പ്രസംഗിച്ചു. പ്രസംഗിച്ച് ഇങ്ങിറങ്ങുമ്പോ ആ സദസ്സിൽ ഒന്ന് രണ്ട് മദ്യപാനികൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ മദ്യപാനികൾ ഭയങ്കര ബഹുമാനമാണ്, ഭയങ്കര ആദരമാണ്. അപ്പൊ ഇത് ഈ സാധനം കഴിക്കുമ്പോഴാണ് കൂടുതൽ ബഹുമാനം വരുന്നത്. പക്ഷെ ആ ബഹുമാനം എന്തെങ്കിലും ഉപകാരം ചെയ്യുമോ? ഒന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഉസ്താദ് മദ്യത്തെ പറ്റിയിട്ട് നല്ലോണം സംസാരിക്കണം, മദ്യപാനത്തിനെതിരെ ശക്തമായ നിലയിൽ പ്രസംഗിക്കണം. അത് പറയുമ്പോഴും വായി എന്ന് അരഗ്രാം വെച്ച് നിറച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ കാര്യമില്ല. നമ്മുടെ ജീവിതത്തില് അങ്ങനെ ഒന്നും ഇല്ലാതെ നല്ല നിഷ്കളങ്കമായി നമ്മളൊരു സദസ്സിൽ വാഴ്ന്നു കേൾക്കാൻ പോയാൽ അതും മതി. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. അള്ളാഹു ആ നല്ലവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ ഖുർആൻ അല്ലേ സഹോദരങ്ങളെ പറയുന്നത്, അവന്റെ ഖുർആൻ കേൾക്കാനല്ലേ ഈ മഞ്ഞത്ത് വന്ന് നിങ്ങൾ ഇരിക്കുന്നത്. എന്തെല്ലാം നിങ്ങൾക്ക് ജോലിയുണ്ട്, നാളത്തെ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യണം, ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിന്റെ കണക്കെടുക്കണം, അല്ലെങ്കിൽ അതിന്റെ ആ നിരൂപണം നടത്തണം. ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ നല്ല സമയത്ത് മാത്രമല്ല, ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തന്ന ഏറ്റവും നല്ല സമയമാണ് ഈ സമയം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓട്ടത്തിനിടയിൽ, നമ്മുടെ രാവിലെ ഇറങ്ങി നമ്മൾ ഓടുന്നതാണ് വാപ്പ അല്ലെങ്കിൽ സഹോദരൻ ഒക്കെ. അപ്പൊ തിരിച്ച് വീട്ടിൽ വന്ന് നമ്മുടെ കുഞ്ഞുമക്കളെ ലാളിക്കാൻ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ അവരുടേത്.
നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ കറങ്ങി നടക്കുമ്പോ കുട്ടികളുടെ ആ ശൈശവം കടന്ന് ബാല്യത്തിലെത്തി കൗമാരത്തിലെത്തി യൗവനത്തിലെത്തി വാർദ്ധക്യത്തിലേക്ക് പോകുന്ന ഈ ഘട്ടങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞു വരെയല്ലേ നമ്മുടെ മക്കളോട് സഹവസിക്കാൻ കരുണ കാണിക്കാൻ കൊഞ്ചിക്കാൻ ലാളിക്കാൻ കിട്ടുന്ന ഒരു അവസരവും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഇന്ന് പറ്റിയില്ല, നാളെ നമ്മൾ വീണ്ടും കളിപ്പിക്കാൻ നിൽക്കുമ്പോ ഒരു ദിവസം അവന്റെ ജീവിതത്തിൽ മാറിയിരിക്കാൻ, ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ ആ പ്രധാനപ്പെട്ട സമയമൊക്കെ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഖുർആനോട് നിങ്ങളുടെ താല്പര്യം കൊണ്ടാണ്. അള്ളാഹു അത് എന്നെന്ന് നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് അള്ളാഹു നൂഹ് നബിയോട് പറഞ്ഞത്, വിവരം കേട്ട ഒരു ജനതയെ പറ്റി തർക്കിച്ചുകൊണ്ട് നിൽക്കല്ലേ, ആ വിവരം കേട്ട ജനതയിൽ ആരാ ഉള്ളത്? നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം, ഷൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ അടക്കമുണ്ട്. നബിയേ, നബിയേ, ആ നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ വാഹനം നിർമ്മിച്ച് കപ്പൽ നിർമ്മിച്ച് രക്ഷപ്പെട്ടോ? അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ പൊന്നുമോൻ അവിടെ നിൽക്കുകയാ. ലൈസ മിൻ അഹ്ലിക്, അത് നിങ്ങളുടെ മോനെന്നാരാ പറഞ്ഞത്? ഇല്ല പടച്ചോനെ, എന്റെ മോനാ. എന്തിനാ നൂഹ് നബിയെ നിങ്ങൾ ഇങ്ങനെ തർക്കിക്കുന്നത്? വലാ തുഖാതിബിനി ഫില്ലദീന ലലബൂ, തെമ്മാടികളുടെ വിഷയത്തിൽ എന്നോട് നിങ്ങൾ തർക്കിക്കുന്നു. ഇന്നഹും മുഗ്റഖൂ, ഇവനൊക്കെ ചാവാനുള്ളതാ, ഇവനൊക്കെ ചത്തുവാണതല്ലേ, നിങ്ങൾ എന്തിനാ എന്റെ അടുത്ത് തർക്കിക്കുന്നത് എന്ന് പറഞ്ഞ് അള്ളാഹു പറഞ്ഞ് കേറിക്കോ, വിട്ടോ, സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞു. അവസാനം എന്തായാലും മോനല്ലേ, എന്തായാലും വാപ്പയും മോനും അല്ലേ, അത് കാണാൻ എങ്ങനെയാലും ഒരു പിതാവിന് കഴിയൂലല്ലോ. അതുകൊണ്ട് ഈ മകൻ മുങ്ങിച്ചാവുന്നത് കാണേണ്ട അവസ്ഥ വരുത്താതെ അള്ളാഹു രണ്ടുപേരുടെ ഇടയിലും ഒരു വലിയ തിരമാലയെ കൊണ്ടുവന്ന് അള്ളാഹു താല തിരശീലയിട്ടു. വാപ്പാക്ക് മോൻ മുങ്ങിച്ചാവുന്നത് കാണേണ്ടി വന്നില്ല. അതാണ് പടച്ചവൻ. അപ്പൊ നൂഹ് നബിയോട് പറഞ്ഞ എന്താ, നിങ്ങൾ കപ്പലുണ്ടാക്കി എന്തേ അള്ളാഹുവിന് ഇത്രയും പ്രളയം ഉണ്ടാക്കാൻ കഴിവുള്ള പടച്ചവന് ഒരു ചെറിയ കപ്പലോട് ഉണ്ടാക്കി കൊടുത്തൂടെ? അല്ല, ഉണ്ടാക്കി കൊടുക്കൂല. അള്ളാഹ്ക്ക് ഈ കപ്പലുണ്ടാക്കുന്ന പണിയില്ല, അത് നമ്മുടെ പണിയാണ്. നമ്മളെ കപ്പലുണ്ടാക്കണം, എന്നിട്ട് കയറി ഇരിക്കണം, എന്നിട്ട് പറയണം ബിസ്മില്ലാഹി മജ്രിഹ വ മുർസാഹ, അപ്പോഴത് തനിയെ അങ്ങോട്ട് ഓടിക്കോളൂ. അൽഹംദുലില്ലാഹ്, അതാ ചെയ്യേണ്ടത്. എത്ര വലിയ സംവിധാനങ്ങളും അതിന്റെ പിന്നിൽ ഒരു ചെറിയ സഹായം വേണം. ഫ്ലൈറ്റ് പോകുന്നത് എങ്ങനെ? ഇത്രയും വലിയ ടൺ കണക്കിന് ഭാരവുമായിട്ട് ഫ്ലൈറ്റ് പൊങ്ങുന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ റൺവേയിലേക്ക് ഇതിനെ ഒന്ന് തള്ളി ഉന്തി കൊണ്ടുപോകുന്നത്? ചെറിയൊരു വണ്ടിയാ, ചെറിയൊരു വണ്ടിയാണ് ഈ ഫ്ലൈറ്റിനെ ഉന്തി ഉന്തി തള്ളി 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 അതിന് പാകമായ റൺവേയിൽ കൊണ്ട് നിർത്തിയിട്ട് അതിങ്ങ് പോകുന്നു, പിന്നെ അത് തനിയെ ഓടി പോകുന്നു. ഇത്രയും വലിയ പറന്നു പോകുന്ന ഫ്ലൈറ്റ് പോലും അതിനെ ഒന്ന് പൊക്കാൻ ചെറിയൊരു വാഹനം വേണം. ഇനി കപ്പൽ നോക്ക്, ചെറിയ വള്ളം, ചെറിയ ചെറിയ കൊതുമ്പ് വള്ളം ഉണ്ടല്ലോ, അതിൽ ചെന്നിട്ടാണ് അതിനെ പ്രത്യേകമായി ഇതിനെ തള്ളി ഈ സമുദ്രത്തിന്റെ ചാനലിലേക്ക് അതിനെ കൊണ്ടുപോകുന്നത്. അതിന്റെ ചാനലിലേക്ക് കൊണ്ട് ഇറക്കിയാൽ പിന്നെ അത് ധൈര്യമായിട്ട് അങ്ങോട്ട് ഓടിക്കോളും. അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഓടും, മാനുവലായിട്ട് ഓടും. പക്ഷെ അത് ഇറങ്ങണമെങ്കിൽ ഒരു ചെറിയ കൊതുമ്പ് വള്ളം വേണം അങ്ങോട്ട് ഇറക്കാൻ. ഇങ്ങനെയാണ് ഡ്യൂട്ടി നിർവഹിക്കേണ്ടത്, നിർവഹിക്കണം നമ്മൾ. അല്ലാതെ എല്ലാം റബ്ബിനെ ഏൽപ്പിച്ച അവൻ ഇതിന്റെ പണിയില്ല, അതൊക്കെ നമ്മൾ ചെയ്യണം. അത് ചെയ്യുമ്പോ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. ഇത് നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ടല്ലേ വെള്ളിയാഴ്ചകളിൽ, വെള്ളിയാഴ്ചക്ക് മാത്രമുള്ള ആയത്തല്ല വെള്ളിയാഴ്ച, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന എല്ലാവരും വരുന്ന ദിവസമായത് കൊണ്ടാണ് അള്ളാഹു അങ്ങനെ സൂറത്തുൽ ജുമഅയിൽ അത് ഉൾപ്പെടുത്തിയത്. എന്താ അല്ലാഹു പറഞ്ഞത്? ഇദാ നൂദിയ ലിസ്സലാത്തി മിന യൗമിൽ ജുമുഅ ഫസ്അഉ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ ذلكم خير لكم إن كنتم تعلمون الله പറയുകയാണ്, ഓ വിശ്വാസികളെ, അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമഅ, ജുമഅ ദിവസത്തിന്റെ ബാങ്ക് മുഴങ്ങി കേട്ടാൽ എന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫസ്അഉ ഇലാ ദിക്രില്ലാഹി, കടയടക്കൂ, പള്ളിയിലേക്ക് പോകൂ, വദറുൽ ബൈഉ, പെട്ടെന്ന് ഷട്ടർ ഇട്ടോ, കടയുടെ ഷട്ടർ ഇട്ടോ, കട നിങ്ങൾ സീല് ചെയ്തോ, എന്നിട്ട് പെട്ടെന്ന് പള്ളിയിലേക്ക് പോ. നിങ്ങൾക്ക് അതാണ് ബോധമുണ്ടെങ്കിൽ നല്ലത്. എന്നിട്ട് അല്ലാഹു വീണ്ടും പറയുകയാണ്, ഫൈദാ ഖുലിയത്തിസ്സലാ, നമസ്കാരം കഴിഞ്ഞാൽ, ആ നമസ്കാരം പൂർത്തീകരിച്ചാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫന്തശിറു ഫിൽ അർളി, നിങ്ങൾ പെട്ടെന്ന് കടയിലേക്ക് ചെന്നിട്ട് കട തുറന്നോ. ഫന്തശിറു ഫിൽ അർളി വബ്തഗൂ മിൻ ഫളിലില്ലാ, അല്ലാഹു എത്തിച്ചു തന്ന കച്ചവടക്കാർക്ക് നിങ്ങളുടെ സാധനങ്ങൾ ചരക്കുകൾ വിറ്റിട്ട് നിങ്ങൾ പൈസ
ഉണ്ടാക്കിക്കോ എത്ര അർത്ഥവത്തായി അല്ലാഹു നമ്മളോട് പറഞ്ഞു ബാങ്ക് വിളി കേൾക്കുമ്പോൾ ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് കടയടച്ചിട്ട് പള്ളിയിൽ പോകണം എന്നിട്ടുടനെ നിങ്ങൾ ആ കട അടച്ച നിങ്ങൾ വീണ്ടും നമസ്കാരം കഴിഞ്ഞിട്ട് കട തുറന്നിട്ട് നിങ്ങൾ വീണ്ടും അധ്വാനിക്കണമെന്ന് പഠിപ്പിച്ചതെന്താ സഹോദരങ്ങളെ അല്ലാഹു നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടിയാ അല്ലാഹു തന്നത് അല്ലെങ്കിൽ പടച്ചവന് പറഞ്ഞൂടെ നിങ്ങൾ ബാങ്ക് കേട്ടാൽ പള്ളിയിൽ നിങ്ങൾ ചെല്ല് എന്നിട്ട് അവിടെ തന്നെ ഏറ്റിക്കാഫിരിക്കെ അങ്ങനെ ഏറ്റിക്കാഫിരുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നോളാം തിന്നാൻ ഇതല്ലല്ലോ അല്ലാഹു പറഞ്ഞത് നിസ്കാരം കഴിഞ്ഞാൽ ഫിത്ന പറയാതെ ഫസാദ് പറയാതെ ഫന്ദശിറു ഫിൽ അർള് പെട്ടെന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കോ എന്നിട്ട് വബ്തഹൂ മിൻ ഫളിലില്ലാ പെട്ടെന്ന് ചെന്ന് അലസനാകാതെ കടയിൽ ചെന്നിരിക്ക് അല്ലാഹു എത്ര കൃത്യമായി നമ്മളോട് പറഞ്ഞു എത്ര കൃത്യമായി പറഞ്ഞു ഉമർ റളിയല്ലാഹു തആല അന്നുവിന്റെ ഭരണം നടക്കുമ്പോ നമസ്കാരം കഴിഞ്ഞ് വലിയ ചില ആളുകൾ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ തസ്ബീഹുമായിട്ട് പള്ളിയിൽ ഇങ്ങനെ ഉലാത്തും സുബഹി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോകും കാരണം എന്താണ് ജോലിക്ക് പോകണം അതുപോലെ നാസ്ത കഴിക്കണം അതിനോട് പെട്ടെന്ന് പോകും ലോഹർ കഴിഞ്ഞാലും പിന്നെ നിക്കൂല കാരണം എന്താ ചോറ് കഴിക്കണം ചിലപ്പോ ജോലിയുടെ ഇടയിൽനിന്ന് ഓടി വന്നതായിരിക്കും അസർ കഴിഞ്ഞാലും നിക്കൂല പെട്ടെന്ന് പോകും കാരണം ചായ കുടിക്കണം ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി തീരാനുള്ള അവസ്ഥയിൽ നിന്ന് വന്നതാണ് മഗ്രിബ് കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂറും 20 മിനിറ്റും പള്ളിയിൽ തന്നെ ഉണ്ടാവും മഗ്രിബ് കഴിഞ്ഞ് പ്രത്യേകമായിട്ടൊന്നും ചെയ്യാനില്ല എന്തായാലും വന്നതല്ലേ ഇഷായും കൂടെ കഴിഞ്ഞ് പോകാം എന്ന് പറഞ്ഞിട്ട് മഗ്രിബ് ഇഷായിനിടയിൽ നമുക്ക് 1 മണിക്കൂറും 20 മിനിറ്റും കിട്ടും മഗ്രിബ് എത്ര വലിയ സമയത്താണ് ബാങ്ക് വിളിച്ചാലും ഇഷ ബാങ്ക് 1 മണിക്കൂറും 20 മിനിറ്റും കഴിഞ്ഞിട്ടാണ് അപ്പൊ ഈ 1 മണിക്കൂർ 20 മിനിറ്റ് നമ്മുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആണ് ആ സമയത്ത് നമ്മൾ പള്ളിയിൽ ഇരുന്ന് ഓത് ഇബാദത്തെടുക്ക് നമസ്കരിക്ക് പക്ഷേ പള്ളിയിലെ ഇമാമിനെ പിരിച്ചുവിടുന്ന കാര്യം തീരുമാനിക്കുന്നത് ഈ 1 മണിക്കൂറും 20 മിനിറ്റുമാണ് നാട്ടിലെ മുഴുവൻ ഫിത്നയും ഫസാദും തുടങ്ങുന്നത് ഈ ഫിത്ന കമ്മിറ്റി ഒക്കെ ഏത് പള്ളിയിൽ നോക്ക് ഇവിടുത്തെ പള്ളിയുടെ കാര്യമല്ല പറയുന്നത് ഏത് പള്ളിയുടെ കാര്യം നോക്ക് ഫിത്നയുടെ ഹോൾസെയിൽ ഡീലർമാരുടെ സംഗമ വേദിക ഈ 10 മണിക്കൂറും 20 മിനിറ്റുള്ള മഗ്രിബ് ഇശായിനിടയിലായിരിക്കും ഒരു സംശയ കാര്യത്തിൽ ഒരു സംശയം വേണ്ട നാട്ടിലെ മുഴുവൻ കാര്യങ്ങളും അപ്പോഴാണ് ചർച്ച എന്താ വിശുദ്ധ ഖുർആൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ നമസ്കാരം കഴിഞ്ഞാൽ പള്ളിയിൽ വെറുതെ ഇരിക്കുന്നവനോട് വന്നിട്ട് ചോദിക്കും ഉമർ തങ്ങളെ ചോദിക്കുന്നത് മുസാഫാത്ത് ചെയ്ത് മുആനൊക്കെ ചെയ്തിട്ട് നെഞ്ചത്തോട്ട് ചാച്ച് കിടത്തിയിട്ട് തലോടി കൊണ്ടല്ല ചോദിക്കുന്നത് വാളെടുത്ത് കഴുത്തിൽ വെച്ചിട്ട് ചോദിക്കും എന്താണ് അവിടെ ഇരിക്കുന്നേ നീ എന്താ അവിടെ ഇരിക്കുന്നത് അത് നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക ആ എന്താ ജോലി അത് ഇന്ന ജോലിയാ എന്താ പോവാത്തത് എന്ന് പോയില്ല പോടാ പള്ളി നോട്ടിക്ക് ഉമർ റളിയല്ലാഹു പോയി അധ്വാനിച്ചിട്ട് പോടാ ഉമർ തങ്ങൾ വ്യത്യസ്തമായ ഭരണം കാഴ്ചവെച്ചാളാ അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹുവിന്റെ ഭരണം ഇന്ത്യയിൽ വേണമെന്ന് ഖലീഫ ഉമറിന്റെ ഭരണം ഇന്ത്യയിൽ വേണമെന്ന് ഗാന്ധിജി പറഞ്ഞ അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് വ്യത്യസ്തമായ ഭരണം ബന്ധുക്കൾ അടുത്ത് താമസിക്കരുത് ദൂരെ താമസിക്കണം എന്തുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധം നിലനിൽക്കും അടുത്ത് താമസിക്കരുത് ഉമർ തങ്ങൾ കൃത്യമായിട്ട് അത് ഇടപെടൽ നടത്തിയിരുന്നു ബന്ധുക്കൾ അടുത്ത് താമസിക്കാൻ പാടില്ല ദൂരെ താമസിക്കണം എന്ന് ഉമർ റളിയല്ലാഹുവിന്റെ ആ ഭരണ പരിഷ്കാരങ്ങളിൽ ഉണ്ടായിരുന്നു അതിലൊരു പരിഷ്കാരമാണ് നിസ്കാരം കഴിഞ്ഞ് പള്ളി കിടക്കുന്നവനടുത്ത് എനിച്ച് പോടാന്ന് പറയുന്ന പരിഷ്കാരം എന്തുകൊണ്ടാണ് നീ പോയി അധ്വാനിക്കണം മടിയനായിട്ട് ഇരിക്കാൻ പാടില്ല നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കട തുടക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ് ആ സാധനങ്ങള് കട തുറന്നിട്ട് നമ്മൾ തന്നെ ഇരിക്കുക സാധനങ്ങളൊക്കെ ഓ എന്തിനാ സാധനങ്ങളൊക്കെ എന്റെ റബ്ബ് വിശാലമായ ഖജനാവിന്റെ ഉടമയല്ലേ അതുകൊണ്ട് അള്ളാഹു നോക്കിക്കോളും പറ്റൂല കാശിറക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിയിടണം എങ്കിലേ അത് ആളുകൾ വാങ്ങിക്കൊണ്ടു പോവുള്ളൂ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ കൃത്യമായി ചെയ്യണം അപ്പൊ തവക്കുൽ ഏൽപ്പിച്ചാൽ അതുപോലെ ചില ആളുകൾ പറയും എന്താണ് എന്തെങ്കിലുമൊക്കെ പിന്നെ ശരീരത്തിന് ഹാനികരമാകുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പറയും അള്ളാഹുവിന്റെ കയ്യിലല്ലേ അത് അവൻ നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ ട്രെയിനിന്റെ മുമ്പിൽ ചേറി പാഞ്ഞു വരുന്ന എക്സ്പ്രസിന്റെ മുന്നിൽ ചാടി കയറിയിട്ട് എന്റെ റബ്ബിനെ ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ റബ്ബിനെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളത് ആലോചിച്ച് നോക്ക് നമ്മൾ പറയില്ല സ്റ്റിക്കറായി പോകുന്നു അങ്ങനെയല്ല ഇതിനെ പിന്നെ എവിടുന്ന് പിറക്കിയെടുക്കുക 4 ഭാഗത്തേക്ക് തെറിക്കും വെള്ളം ചീറ്റും പോലെ ഇത് ചെയ്യാൻ പാടില്ല ഒരു ദിവസം അബഹാനായ അബൂ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാൻ ഒരിക്കൽ മലയുടെ മുകളിൽ ഈസാ നബി ഇരിക്കാണ് ഈസാ നബിക്ക് സർവ ചരിത്രങ്ങളും അദ്ദേഹം പർവ്വതങ്ങളുമായി കേന്ദ്രീകരിച്ച് കിടക്കുക ലബനാൻ പർവ്വതം അങ്ങനെ പല പർവ്വതങ്ങളും കാരണം എന്താണ് ഈസാ നബിയുടെ കാര്യം എന്താണ് അതാണ് നമ്മുടെ ഈ പിന്നെ മാതാപിതാക്കൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് മക്കളുടെ കാര്യം അല്ലേ മറിയം ബീവി
ഈസാ നബിയെ ഗർഭം ധരിച്ചത് പർവ്വതത്തിന്റെ മുകളിൽ വെച്ച് അല്ലേ, മലയുടെ മുകളിൽ വെച്ച്. അവിടെ നിന്നാണ് ഇറങ്ങി വന്ന് വെള്ളം കുടിച്ചത്, അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഈസാ നബിയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്ക്, എല്ലാ മലയും പർവ്വതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കാൻ. പർവ്വതത്തിന്റെ മുകളിൽ ഈസാ നബി ഇങ്ങനെ ധ്യാന നിമഗ്നനായി ആരാധനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ കയറിപ്പറ്റി ആര്? ഷെയ്ത്താൻ. ഈസാ നബിയുടെ മുമ്പിൽ എത്തിയിട്ട് ഷെയ്ത്താൻ ചോദിച്ചു, അല്ല ഈസാ നബിയെ ഒരു സംശയം ചോദിച്ചോട്ടോ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ വിധിയല്ലേ, എല്ലാം പടച്ചോന്റെ വിധിയല്ലേ? അതെ, അള്ളാഹു വിധിച്ചതല്ലാതെ ഒന്നുമില്ല. എന്നാലേ നിങ്ങളൊരു കാര്യം ചെയ്, ഈ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് താഴേക്ക് അങ്ങ് ചാട്, അത് അള്ളാന്റെ വിധിയല്ലേ, അങ്ങ് ചാടിയേക്ക്, റബ്ബ് വിധിച്ചതല്ലേ. അപ്പൊ ഈ നമ്മളാണെങ്കിൽ എന്ത് പറയും? ഒന്നുകിലും നമ്മൾ മുട്ട് പറയ്ക്കും, ശരിയാണ്, ഞാൻ ഇപ്പോഴാണ് അത് ചിന്തിച്ചത്, എല്ലാ റബ്ബിന്റെ വിധിയല്ലേ. അങ്ങനെയാണ് പലരും പല ആശയങ്ങളിലേക്ക് പോകുന്നത്. ആരെങ്കിലും എവിടെയെങ്കിലും ഊതി കൊടുക്കുക, എന്നാ വിവരമുള്ളവരോട് ചോദിക്കും, അതില്ല. വിവരമുള്ളവരോട് ചോദിക്കും, അതില്ല. അപ്പൊ അങ്ങനെയാണ് ജനങ്ങൾ പിഴച്ചു പോകുന്നത്. ഈ ഈസാ നബി അലൈഹിസ്സലാം എന്ത് ചെയ്തു? ഷെയ്ത്താനോട് പറഞ്ഞു, എടാ ഷെയ്ത്താനെ, അല്ലാഹ് നമ്മളെ പരീക്ഷിക്കാം, പക്ഷെ നമ്മൾ പടച്ചവനെ പരീക്ഷിക്കാൻ നിൽക്കരുത് കേട്ടാ. ചാടിയാൽ എന്റെ റബ്ബിന്റെ വിധിയാണെന്ന് പറഞ്ഞ് ഞാൻ ചാടരുത്, അത് റബ്ബിനെ പരീക്ഷിക്കുന്നതാണ്. റബ്ബിനെ നമ്മളെ പരീക്ഷിക്കാം, ഒരിക്കലും നമ്മൾ റബ്ബിനെ പരീക്ഷിക്കാൻ പാടില്ല. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഞാൻ എന്റെ വിഷയത്തിന്റെ അടുത്ത ഭാഗത്തേക്ക് വരികയാണ്. ഇബ്രാഹിമുൽ ഖവ്വാസ് റളിയല്ലാഹു തആല അൻഹു എന്ന സാധുകനായ സൂഫിയായ ഒരു മനുഷ്യൻ, അയാളൊരു യാത്രയ്ക്ക് ഒരുങ്ങിയപ്പോൾ അയാൾ ബന്ധുക്കളടുത്ത് പറഞ്ഞു, എനിക്കൊരു സൂചിയും വേണം, ഒരു നൂലും വേണം, ഒരു ചെറിയ പാത്രവും വേണം. അപ്പൊ ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു, എന്തിനാ സൂചിയും നൂലും പാത്രമായിട്ടൊക്കെ ഇറങ്ങുന്നത്? നിങ്ങൾ വലിയ മുത്തവക്കിലല്ലേ, അള്ളാഹുവിനെ ഏൽപ്പിച്ചാ പോരെ, ഇതൊക്കെ റബ്ബ് തരൂലേ, അല്ലെങ്കിൽ റബ്ബിന്റെ ഇടപെടലല്ലേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്തിനാണെന്നറിയോ, ഞാൻ സൂചിയും നൂലും വാങ്ങിയത് എന്തിനെന്നറിയോ, ഞാൻ നമസ്കാരത്തിന് വേണ്ടി ധരിക്കുന്ന കുപ്പായം, ഈ കുപ്പായം കീറിപ്പോയാൽ, അത് നശിച്ചു പോയാൽ, അതിനെ തുന്നി ചേർക്കാൻ എന്റെ കയ്യിൽ ഒരു സൂചി വേണം, ഒരു നൂല് വേണം. ആ സൂചിയും നൂലും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എന്റെ വസ്ത്രപ്പേ ശരിയാക്കുന്നു, എന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു. വുളു ചെയ്യാൻ, ശൗച്യം ചെയ്യാൻ ഒരു പാത്രവും എന്റെ കയ്യിൽ വേണം, ഇതെന്റെ കയ്യിൽ വേണം. ഇതില്ലാത്ത ശൈഖ്, ഇതില്ലാത്ത ശൈഖ്, ചില ആളോട് ചോദിച്ചാൽ വലിയ ശൈഖാണെന്ന് പറയും, പള്ളിയിൽ കയറൂല, നിസ്കരിക്കാന്ന് വെച്ചാൽ പറയും, ഞാൻ അസറിന് ബൈത്തുൽ മുഖദ്ദസിലായിരുന്നു, മഗ്രിബിൽ ഇൻഷാല്ലാ മക്കയിലായിരിക്കും, ഇന്നലെ ഈ സമയത്ത് ഞാൻ മദീനയിലായിരുന്നു പറയും. ഇയാൾ ഈ സമയം പരിശോധിച്ചാൽ മൊത്തം കള്ളിച്ചാപ്പിന്റെ മുമ്പിലായിരിക്കും. അങ്ങനെയുള്ള ശൈഖന്മാരുണ്ട്. അപ്പോ ഒരു ശൈഖ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പാത്രവും ഒരു സൂചിയും ഒരു നൂലും ഇല്ലെങ്കിൽ അയാളെ നിങ്ങൾ സംശയിക്കണം അയാളുടെ നിസ്കാരത്തിൽ. കാരണം എന്താ, സൂഫിയാക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, ആകെ ഇട്ടിരിക്കുന്ന ഒരു വസ്ത്രം മാത്രമേ കാണുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഈ വസ്ത്രം ഒന്ന് കീറിപ്പോയാൽ എന്ത് ചെയ്യും? ഔറത്ത് മറയ്ക്കാതെ നിസ്കരിക്കാൻ പറ്റുമോ? അപ്പോ അങ്ങനെ സൂചിയും നൂലും ഇല്ല, അല്ലെങ്കിൽ ഇയാൾക്ക് വെള്ളമില്ലാത്ത, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് വെള്ളം എടുത്ത് കോരി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാട്ടിലെത്തും, അപ്പൊ ഇയാൾ എങ്ങനെ നിസ്കരിക്കുക? അപ്പൊ അങ്ങനെയുള്ള ശൈഖന്മാരുടെ നിസ്കാരത്തിൽ നിങ്ങൾ സംശയിക്കണമെന്ന് പറഞ്ഞു. ഏതോ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അള്ളാഹു ചെയ്യേണ്ട കാര്യങ്ങൾ പടച്ചവൻ തന്നെ ചെയ്യും. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് മുത്തവക്കിലായ അള്ളാഹുവിനെ ബരമേൽപ്പിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന നേട്ടങ്ങൾ എന്താണെന്നറിയോ? ഒന്ന് രണ്ട് മൂന്ന് നേട്ടങ്ങൾ ഇൻഷാല്ലാ പറയാം, അപ്പോഴേക്ക് നമ്മുടെ സമയാവും. എന്തായിരുന്നാലും അൽഹംദുലില്ലാ, നമ്മുടെ ഈ സദസ്സിൽ പിരിവില്ല അല്ലേ? പിരിവുണ്ടായില്ലേ? തീരുമാനിച്ചില്ല, ഉണ്ടാ? അങ്ങനെയല്ല, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അത് ആലോചിച്ചിട്ട് പറയും. അപ്പൊ ഏതായിരുന്നാലും 2 മണിക്കൂർ ഇതുപോലുള്ള വേദികളിൽ നമുക്ക് പ്രസംഗിക്കാൻ കിട്ടുമ്പോ പിരിവില്ലെങ്കിൽ അൽഹംദുലില്ലാ നല്ലതുപോലെ പ്രസംഗിക്കാൻ പറ്റും. നിങ്ങൾ കേട്ടോളീ, ഒരു ബരമേൽപ്പിക്കുന്ന മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന സമ്മാനങ്ങളിൽ ഒന്ന്, നമ്മൾ അള്ളാഹുവിനെ ബരമേൽപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് ബാക്കി റബ്ബിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്ന സമ്മാനം എന്തെന്നറിയോ? ഒന്നാമത്തെ സമ്മാനം അള്ളാഹു തരുന്നത് സമാധാനമാണ്, സമാധാനമാണ്. നിങ്ങൾക്കറിയില്ലേ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേലിലെ ജനതയെയും പിടിച്ചുകൊണ്ട് പോകുമ്പോ അവരവസാന ചെന്നെത്തിയത് നൈലിന്റെ തീരത്താ, ചെങ്കടലിന്റെ മുമ്പിൽ എത്തപ്പെട്ടപ്പോൾ അവിടുത്തെ
വിശ്വാസികളായ ഈ മുസ്ലിം മുഅ്മിനീങ്ങളായി മൂസ നബിയോടൊപ്പം കൂടി ആളുകൾ മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് എന്തെന്നറിയോ വൽ ബഹറു അമാമനാ വൽ അദുവു വറാഅനാ മൂസ നബിയേ നീ എന്താ നിങ്ങൾ എന്താ ഈ കാണിച്ചത് നിങ്ങൾ കുഴപ്പിച്ചല്ലോ ഞങ്ങളെ കാരണം പിന്നിൽ ശത്രുക്കളാണ് മുന്നിൽ അലർ വിളിക്കുന്ന തിരമാലകളാ ഞങ്ങൾ എങ്ങോട്ട് പോകാം മുന്നിലോട്ട് ചാടിയാലെ കടലാണ് പിന്നിൽ ഇവിടെ നിന്നാലോ ശത്രുക്കളുടെ വാളിനിരയാകും ഞങ്ങൾ എന്ത് ചെയ്യാനാ ആ സമയത്താണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മൂസ നബിയോട് അള്ളാഹു പറഞ്ഞത് എന്തെന്നറിയോ എല്ലാ റബ്ബിനെ ഏൽപ്പിച്ചോ അള്ളാഹുവിനെ മുഴുവനും നിങ്ങൾ ഏൽപ്പിച്ചോ ഇവിടെ പ്രതിസന്ധിയുടെ ഘട്ടമാണ് ഇവിടെ വിഷമത്തിന്റെ ഘട്ടമാണ് ഇവിടെ വ്യസനത്തിന്റെ ഘട്ടമാണ് ഈ സമയത്ത് എന്താ നമ്മൾ ചെയ്യേണ്ടത് മുന്നിൽ അലറി വിളിക്കുന്ന ചെങ്കടലാണ് ഇപ്പേ പുറകിലോ ശത്രുക്കൾ ഇങ്ങനെ അവര് ശത്രുക്കൾ പോരാട്ടത്തിന് വേണ്ടിയിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവർ കൃത്യമായി തീരുമാനമെടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാ എന്താ നമ്മൾ ചെയ്യുക ആ സമയത്താണ് മൂസ നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞത് എന്തെന്നറിയോ എല്ലാ റബ്ബിനെ ഏൽപ്പിക്കുക എന്നിട്ടോ റബ്ബ് തരുന്ന സമ്മാനം എന്താ കല്ല قال كلا إن معي ربي سيهدي എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത് എന്റെ റബ്ബ് വഴി കാണിച്ചു തരും നിമിഷങ്ങൾ ബാക്കിയാണ് പടയെടുത്ത് വരുന്ന ഫിർഔനിന്റെ കൂട്ടര് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ അവരെ പിടിച്ചു വിഴുങ്ങാൻ വേണ്ടി വരുന്നു മുന്നിലോ കടലിന്റെ തിരമാലകൾ ആർ തിരമ്പി വരുന്നു എങ്ങനെയാ രക്ഷപ്പെടുക നിമിഷങ്ങൾ മാത്രം ബാക്കി എന്തേ മൂസ ഞങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കും മക്കളെ കല്ല നിങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും എന്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും എന്റെ അള്ളാഹു എനിക്ക് വഴി കാണിച്ചു തരും ആ സമയത്ത് അള്ളാഹു ഇടപെട്ടു മൂസ നബിയെ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത് കയ്യിലിരിക്കുന്ന വടി കൊണ്ട് നിങ്ങളാ ചെങ്കടലിലൊന്ന് അടിക്കുമോ ചെങ്കടലിലൊന്ന് അടിക്കുമോ അങ്ങനെ മഹാനായ മൂസ നബി അടിച്ചപ്പോഴാണ് 12 പാതകൾ ഒരുങ്ങിയത് 12 പാതകൾ ഒരുങ്ങി ഒന്ന് ചിന്തിച്ചു നോക്ക് മൂസ നബി അലൈഹിസ്സലാമിനും പരിവാരങ്ങൾക്കും പോകാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല വഴിയൊരുക്കി കൊടുത്തു അള്ളാഹു വഴിയൊരുക്കി കൊടുത്തു അങ്ങനെ മൂസ നബിയും പരിവാരങ്ങളും അവസാനത്തെ ആളും കടലിലിറങ്ങി കൃത്യമായി അള്ളാഹു നല്ല പാതയാക്കി കൊടുത്തു ആ പാതയിലേക്ക് ഇറങ്ങി അവരിൽ അവസാനയാളും അങ്ങോട്ട് കയറിയെന്ന് ബോധ്യപ്പെട്ട് ഫിർഔനിന്റെയും അതിന്റെ പ്രവർത്തകരും അവസാനത്തെ ആളും കടലിലിറങ്ങിയെന്ന് അള്ളാഹുവിന് ബോധ്യപ്പെട്ടപ്പോ അള്ളാഹു പഴയതുപോലെയാക്കി അള്ളാഹു പഴയതുപോലെയാക്കി അപ്പോഴാണ് ഫിർഔനും കൂട്ടരും മുങ്ങിച്ചത്തത് മൂസ നബിയും പരിവാരവും രക്ഷപ്പെട്ടത് എന്തുകൊണ്ടാണ് അള്ളാഹു സമാധാനം കൊടുത്തു സമാധാനം കൊടുത്തു ആളുകൾ 100 ഇനാം പ്രഖ്യാപിച്ചു ആരെങ്കിലും മുഹമ്മദിനെയും സിദ്ദീഖിനെയും ജീവനോടെയാണെങ്കിൽ അങ്ങനെ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ ആ ശിരസോ അല്ലെങ്കിൽ ജീവനോടെയോ ഞങ്ങളുടെ മുന്നിൽ ഹാജരാക്കുന്നവർക്ക് 100 ഇനാം പ്രഖ്യാപിക്കുന്നു ഒന്ന് ആലോചിച്ച് നോക്കേ 100 എന്ന് പറഞ്ഞാൽ അന്ന് അവിടുത്തെ പ്രഭുക്കന്മാർക്കും അന്നത്തെ അറബികളിൽ പ്രധാനികൾക്കും മാത്രമേ ഒട്ടകമുള്ളൂ ബാക്കിയുള്ളവർക്കൊക്കെ അങ്ങ് അറ്റം പോയാൽ ഒരു കുതിര അത്രയൊക്കെ തന്നെ ഇന്നൊരു ഒട്ടകം ഉണ്ടെന്നോ ഇന്നൊരു ബെൻസ് മെഴ്സിഡൻസ് ബെൻസോ അല്ലെങ്കിൽ BMW അല്ലെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് വില കൂടിയ കോടാനക്കോടി രൂപ വിലയുള്ള ഏതെങ്കിലും വാഹനങ്ങളോ ഇന്നൊരാൾക്ക് ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ് അന്ന് ഒരറബിക്ക് ഒട്ടകമുണ്ടെന്ന് പറയുന്നത് ഇന്ന് സാധാരണ ഇന്നോവ അല്ലെങ്കിൽ ഫോർച്യൂണറൊക്കെ ഉള്ള ആളുകൾ പോലെയാണ് അന്നത്തെ കുതിരകളുള്ളവര് ഇതേ ലോക്കൽ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഒരു ചെറിയ അംബാസിഡർ ഒരു ചെറിയ മാരുതിയൊക്കെ ഉള്ള ആളുകളാണ് അന്നത്തെ കഴുതയുള്ളവര് അതാണ് അന്നത്തെ ശൈലി അപ്പോ 100 തരും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ ഇന്ന് നമ്മളെ അടുത്ത് പറയാണ് 100 മെഴ്സിഡൻസ് ബെൻസ് നമുക്ക് തരാം അല്ലെങ്കിൽ 100 വില കൂടിയ കോടികൾ വിലയുള്ള 100 വാഹനം നിങ്ങൾക്ക് തരും ഒരാളെ പിടിച്ചോണ്ട് വരാൻ ഒരാളല്ല സ്വന്തം വാപ്പാണെങ്കിലും ഉറക്കത്തിൽ പായയില് പൊതിഞ്ഞ് നമ്മൾ കൊണ്ട് കൊടുക്കും 100 വണ്ടി കിട്ടിയ പിന്നെ വേറെന്താ പിന്നെ വാപ്പാ പിന്നെ സോപ്പിട്ട് ഒരു വണ്ടി കൊടുത്താൽ വാപ്പ പൊരുത്തപ്പെടുകയും ചെയ്യും
ഇതല്ലേ നമ്മള്? നമുക്ക് യാതൊരു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആരോടും നമുക്കൊരു അനുകമ്പയില്ല. പണത്തിന് വേണ്ടി മനുഷ്യൻ ജീവിക്കുക, പറ്റിക്കാൻ. ഈ പറ്റിപ്പന്മാരും ചതിയന്മാരും തന്ത്രശാലികളും സൂത്രശാലികളും ഇവരുടെ പ്രത്യേകത എന്തെന്നറിയോ? ചോദിക്കണ്ടായിരുന്നു. ഈ തന്ത്രശാലികളുടെ ജോലി എന്തെന്നറിയോ? അവരുടെ ഒക്കെ യഥാർത്ഥ അവരുടെ ഈ തട്ടിപ്പിന്റെ ആകെ തുക എന്ന് പറയുന്നത് എന്തിനും അല്ലാഹു ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ അല്ലാ തരും, എനിക്ക് എന്റെ റബ്ബുണ്ട്, ഇങ്ങനെ പറയുന്നവരെ ഒന്ന് സൂക്ഷിച്ചേക്കണം. കാരണം തട്ടിപ്പിന് വേണ്ടി പറയുന്നവരായിരിക്കും ഒരു 90%. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നിമിഷം ചിന്തിക്കും, 100 ഒട്ടകം നിങ്ങൾക്ക് തരാം, നിങ്ങൾ എന്തു വേണം? മുഹമ്മദിനെ കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോൾ അബൂജഹലിന്റെ അബൂലഖബിന്റെ വാക്ക് കേട്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ അവിടുത്തെ ജനങ്ങൾ ഓടി പർവ്വതങ്ങളിൽ കയറി. അവസാനം 3.5 മണിക്കൂർ ഇന്ന് യാത്ര ചെയ്താൽ മാത്രം എത്തിച്ചേരുന്ന നിലത്ത് നിന്ന് ഹൈവേയിൽ നിന്ന് 3.5 മണിക്കൂർ യാത്ര ചെയ്താൽ ഇന്ന് എത്തിച്ചേരുന്ന, അന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല, ഇന്ന് എത്തിച്ചേരുന്ന സൗറുമല. ആ സൗറമല, സൗറെന്ന് പറഞ്ഞാൽ കാള എന്നല്ലേ അർത്ഥം. താഴെ നിന്ന് നോക്കിയാൽ ഒരു കാളക്കുട്ടി കിടക്കുന്നത് പോലെയാണ് അതിന്റെ കാഴ്ച എന്നാണ്. ജബലുൻ നൂർ എവിടെയാണ്? മക്കയിൽ നിന്ന് 5 കിലോമീറ്റർ അപ്പുറത്ത്. ഇന്ന് ആരോഗ്യമുള്ളവൻ 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ മുകളിൽ എത്തും. ജബലുന്നൂർ പ്രകാശിക്കുന്ന പർവ്വതം, അത് കാണണമെങ്കിൽ മഗ്രിബിന് ശേഷം ആ പാറയിൽ ഒന്ന് കയറണം, പർവ്വതത്തിൽ ഒന്ന് കയറണം. പർവ്വതത്തില് മഗ്രിബിന് ശേഷം ഒന്ന് കയറണം, അപ്പോഴറിയാം ആ പേര് അന്വർത്ഥമാണോ ഇല്ലയോ എന്ന്. ആ പ്രകാശം തന്നെ ആ സഹോദരങ്ങളെ, ജബലിൽ ഖുർആൻ ഇറങ്ങിയ പർവ്വതത്തിൽ പിന്നെ പ്രകാശം ഉണ്ടാകാതിരിക്കുമോ? അപ്പോൾ ആ പരിശുദ്ധമായ സൗറമലയുടെ ഉള്ളിൽ, ആ സൗറമലയുടെ മുകളിലെ ഒരു ഗുഹയിൽ അള്ളാഹുവിന്റെ ഹബീബ് സിദ്ദീഖുകളും ഒളിച്ചിരിക്കുന്ന നമുക്കറിയുമല്ലോ. വർഷങ്ങൾക്ക് മുമ്പ് ഈ ചേലയിൽ മുസ്ലിം ജമാഅത്തിന്റെ തൊട്ടുമുമ്പിൽ ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ജനനം മുതൽ മരണം വരെ ഹ്രസ്വമായ നിലയിൽ ഒരു പ്രവാസനം നടത്തി ഞാൻ ഓർക്കുന്നുണ്ട്. സഹോദരങ്ങളെ, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ പാറപ്പുറത്ത് കയറി നിൽക്കുകയാണ് നിബിധങ്ങളെയും സിദ്ദീഖിനെയും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സിദ്ദീഖ് തങ്ങള് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, ഏ നബിയേ, അവര് താഴോട്ട് നോക്കിയ നമ്മളെ കാണൂലേ? അപ്പോഴാണ് നബിധങ്ങൾ പതുക്കെ കാതിൽ പറഞ്ഞു, എന്തിനാ നീ വിഷമിക്കുന്നത്? ഭയപ്പെടരുത്, നീ എന്തിനു ഭയപ്പെടണം, അള്ളാഹു വഴി കാണിക്കും എന്ന് പറഞ്ഞു. അള്ളാഹു വഴി കാണിച്ചു രക്ഷപ്പെടുത്തി, മനസ്സിന് സമാധാനം കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിന് സമാധാനം കിട്ടി. അള്ളാഹു സമാധാനം കൊടുത്തു. എന്താ കാരണം? വേറെ ഒന്നുമല്ല, അല്ലാഹു ഉണ്ട്. എന്തിനാ മൂന്നാമതായിട്ട് നമ്മൾ രണ്ടുമുള്ള ഈ സ്ഥലത്ത് മൂന്നാമൻ അല്ലാഹു ഇല്ലേ, എന്തിനാ സിദ്ദീഖെ പേടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മനസ്സിന് കുളിരായി, സമാധാനമായി. അപ്പൊ റബ്ബിനെ ഏൽപ്പിച്ചപ്പോ സമാധാനം കിട്ടി. ഞാൻ വിശദീകരിക്കുന്നില്ല, 10 മണിക്ക് നമുക്ക് 10 മണിക്ക് മുമ്പ് നിർത്തണം, കാരണം കർഫ്യൂ ആണ്. നിങ്ങൾ നോക്ക്, രണ്ടാമതായി നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്, അല്ലെങ്കിൽ നമുക്ക് രണ്ടാമതായി കിട്ടുന്ന ആ ഒരു സമ്മാനം എന്താണ്? ശക്തിയാണ്. നമ്മളെ തവക്കുൽ ചെയ്താൽ അള്ളാഹു തരുന്നത് ശക്തിയാണ്. എങ്ങനെ? അഹ്സാബ് എന്ന പേരുള്ള ഒരു അധ്യായമുണ്ടല്ലോ, അതിന്റെ അർത്ഥം സഖ്യകക്ഷികൾ എന്നാണ്. എല്ലാ സഖ്യകക്ഷികളും, എല്ലാ ജൂതന്മാരുടെ സഖ്യകക്ഷികളും, എല്ലാ ജമാഅത്തും കൂടി അള്ളാഹുവിന്റെ ഹബീബിനെയും ഹബീബായ നബിതങ്ങളുടെ പ്രിയപ്പെട്ട സഹാബത്തിനും എതിരായി വന്നു. ആ സമയത്ത് അഹ്സാബ് യുദ്ധം എന്ന യുദ്ധം നടക്കുകയാ. ആ സമയത്താണ് അള്ളാഹു വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഇറക്കുന്നത്, വലമ്മാ റഅൽ മുഅ്മിനൂന അൽഹസാബ് ഖാലൂ മാ വഅദന അല്ലാഹു വറസൂലുഹു വസദഖ അല്ലാഹു വറസൂലുഹു വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമാ.
സഹോദരങ്ങളെ മുഅ്മിനീങ്ങൾ ഈ അഹ്സാബിനെ കണ്ടപ്പോൾ എല്ലാ സഖ്യകക്ഷികളും കൂടെ അങ്ങ് കൂടി അങ്ങനെയാണല്ലോ ഇസ്ലാമിനെതിരെ വരുന്നത് എല്ലാ ചെറു പാർട്ടികളും കൂടി അങ്ങ് ഒന്നിക്കും എല്ലാ സംഘടനയും അങ്ങ് ഒന്നിക്കും ഇസ്ലാമിനെതിരെ കടിച്ചു കീറാൻ വേണ്ടി വരും അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു മാ വഅദ അല്ലാഹു വറസൂലുഹു ഇത് എന്റെ അല്ലാഹും റസൂലും പറഞ്ഞതാണിത് ഇങ്ങനെ വസദഖല്ലാഹു വറസൂലുഹു അല്ലാഹും റസൂലും പറയുന്നത് സത്യമാണ് എന്താ അല്ലാഹും റസൂലും പറഞ്ഞത് എല്ലാവരും നിങ്ങളെ കടിച്ചു കീറാൻ വരുമെന്ന് ഈ കവന്ന ഈ കൂട്ടത്തെ കണ്ടപ്പോൾ വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമാ അവർക്ക് ഈമാന തസ്ലീമും അല്ലാഹു കൂട്ടിക്കൊടുത്തു ശത്രുക്കളെ കണ്ടപ്പോഴൊക്കെ അവർക്ക് ഈമാൻ കൂടെ ചെയ്തത് നമ്മുടെ ഈമാൻ ആകെ ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ശത്രുക്കള് നമുക്കെതിരെ തിരിയുന്നു നമുക്ക് നമുക്കെതിരെ ആളുകൾ കൂടുന്നു നമ്മൾ ന്യൂനാൽ ന്യൂനപക്ഷമാണ് ഭൂരിപക്ഷം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുമ്പോ നമുക്കുണ്ടാക്കേണ്ടത് എന്താണ് ഒമാസാദവുമില്ല ഈമാനാ ഈമാൻ കൂടണം ഈമാൻ കൂടണം നമ്മുടെ ഈമാൻ ചോർന്നു പോകാൻ പാടില്ല അതുകൊണ്ട് ശക്തി അല്ലാഹു നമുക്ക് തരുന്നു പിന്നെ അല്ലാഹു നമുക്ക് തരുന്നത് പ്രതാപമാണ് ഇസ്സത്താണ് അന്തസ്സാണ് നമ്മൾ അല്ലാഹുവിനെ ബലമേൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലാഹു നമുക്ക് തരുന്നത് ഇസ്സത്താണ് പ്രതാപമാണ് അന്തസ്സാണ് നമുക്ക് അല്ലാഹു തരുന്നത് ആഭിജാത്യമാണ് അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പവറായി നമുക്ക് വെക്കാൻ കഴിയും അതാണ് അല്ലാഹു പറഞ്ഞത് വമയ തവക്കൽ അലല്ലാഹി ഫഇന്നല്ലാഹ അസീസുൻ ഹകീം ആരെയാണ് ആരാണോ പടച്ചവന്റെ മേലെ ബലമേൽപ്പിക്കുന്നത് അല്ലാഹു അസീസാണ് അവൻ അസീസ് എന്ന് പറയാൻ കാരണം അല്ലാഹു ബലമേൽപ്പിക്കുന്നവനെ അസീസാക്കും അവൻ ഉന്നതിയിലെത്തിക്കും ഒരിക്കലൊരു ഭരണാധികാരി ഒരു മഹാന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു അല്ല അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികൾ കണ്ടപ്പോ ചോദിച്ചു അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ പണമോ എന്തെങ്കിലും പണമോ അല്ല ആവശ്യമുണ്ടോ എങ്കിൽ ഞാൻ തരാം അപ്പൊ ആ മഹാൻ പറഞ്ഞ എന്താണെന്നറിയോ എടോ ദുനിയാവ് ഇന്ന് വരെ ഞാൻ എന്റെ റബ്ബിനോട് പോലും ചോദിച്ചിട്ടില്ല പിന്നെയാണോ നിന്റെ അടുത്ത് ചോദിക്കുന്നത് ദുനിയാവ് ഞാൻ എന്റെ റബ്ബിനോട് പോലും ചോദിച്ചിട്ടില്ല പിന്നെയാണോ നിന്നോട് ചോദിക്കുക എനിക്കത് വേണ്ട എന്ന് പറഞ്ഞു ഞാൻ എന്റെ റബ്ബിനാണ് ബലമേൽപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ടാണല്ലോ നമ്മുടെ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താണ് ഒരു പരീക്ഷണം ഒരാൾക്ക് വരുമ്പോ നമുക്ക് എന്തെങ്കിലും പരീക്ഷണം വന്നാൽ മൻ അൻസല ബിഹി ഹാജത്ത് എന്തെങ്കിലും ആവശ്യമോ പരീക്ഷണോ ഒക്കെ വന്നാൽ ഫൻസലഹ ബിന്നാസി ജനങ്ങളോട് നമ്മൾ അത് പറഞ്ഞുകൊണ്ട് നടന്നാൽ കാന ഖമിനൻ ഇല്ലാ തസ്ഹല ഹാജതഹു അത് നടക്കാതിരിക്കാൻ സാധ്യതയുണ്ട് അത് നടക്കൂല നമ്മൾ എത്ര നല്ല ആളുകളുടെ അടുത്ത് ചെന്ന് ചോദിച്ചാലും അത് നടക്കാതിരിക്കാനേ വഴിയുള്ളൂ ഒരിക്കലും അത് നടന്നു എന്ന് വരില്ല നേരെ മറിച്ച് വമൻ അൻസലഹു ബില്ലാ അല്ലാഹുവിന്റെ മുന്നിൽ ഇറക്കി വെച്ചാൽ സമ്മാനിക്കുന്നു ഒന്നുകിൽ ബിരിസ് ഒരു ബിരിസ്കിൻ ആജിലി പെട്ടെന്ന് തന്നെ അവൻ ആവശ്യമായത് കൊടുക്കുന്നു ഔ ബി മൗത്തിൻ ആജിലി അല്ലെങ്കിൽ അവന് മരണം കൊടുക്കും അവനായിട്ട് അല്ലാഹു ഒരിക്കലും എന്ത് ചെയ്യില്ല ഒരിക്കലും അല്ലാഹു അവനായിട്ട് പരീക്ഷിക്കില്ല അല്ലാഹു അവന് വേണ്ടത് എന്താണോ അത് അവിടെ കൃത്യമായിട്ട് കൊടുക്കും വല റബ്ബനാ സിലതിനെ യലീഖു ബിഹൽ ഫതാ ദർഅൻ വഇൻദല്ലാഹി മിൻഹൽ മഖ്റജു എത്ര ആളുകൾക്കാണ് സങ്കടം വന്നുകൊണ്ടിരിക്കുന്നത് അല്ലാഹുവിന്റെ അടുക്കൽ അതിനുള്ള വഴിയില്ലേ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സർവ കാര്യങ്ങളും അല്ലാഹുവിനെ ബലമേൽപ്പിക്കാൻ നമുക്ക് കഴിയണം ബലമേൽപ്പിക്കാൻ നമുക്ക് കഴിയണം ആ ബലമേൽപ്പിക്കൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഹൃദയത്തിന്റെ ഒരു അമലായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കണം അല്ലാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കും അല്ലാഹു നമ്മളെ പരിഗണിക്കും ആ ഒരു നല്ല വിശ്വാസികൾ നമ്മളെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ